Om Namo Bhagavate Vasudevaya. Om Namo Bhagavate Vasudevaya. Om Namo Bhagavate Vasudevaya. Om Ajnanathmirandasya Jnananchana Shalakaya Chakshurunmilitam Yena Tasmai Shri Gurave Namaha. Shri Chaitanya Manobhishtam Sthapitam Yena Bhutale Swayam Rupa Katha Mahyam Dadadi Swapadantikam. Vandeham Shri Guru Shri Yutapada Kamalam Shri Gurun Vaishnavamsha Shri Rupam Sagrajatam Sahagana Raghunathanvitam Tam Sajivam Satvaitam Savadhutam Parijana Sahitam Krishna Chaitanya Devam Shri Radha Krishna Padan Sahagana Lalita Shri Vishakhanvitamsha. He Krishna Karuna Sindho Dina Bando Jagatpade Gopesha Gopika Kantaratha Kantanamustude Tapta Kanchana Gaurangi Radhe Vrindavaneshwari Vrishabhano Sude Devi Pranamami Haripriye Vancha Kalpatarubhyascha Kripa Sindhubhyayeva cha Patitana Pavanebhyo Vaishnavebhyo Namo Namaha. Namo Om Vishnupadaya Krishna Preshtaya Bhutale Srimate Bhakti Vedanta Swaminiti Namine Namaste Saraswate Deve Gauravani Pracharine Nirvishesha Shunyavadi Paschatya Deshatarine Jaya Sri Krishna Chaitanya Prabhu Nityananda Sri Advaita Gadadhara Sri Vasadi Gaura Bhakta Vrinda. Hare Krishna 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 Hare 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 Rama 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 Hare Hare. Hare Krishna. Inna Adhyayam 4 Jnana Yogamana. Jnanam ennu paranju kayinjal അറിവ്. ആധ്യാത്മിക ജ്ഞാനത്തിനെയാണ്, ആധ്യാത്മികമായിട്ടുള്ള അറിവിനെയാണ് ജ്ഞാനം എന്ന് ഇവിടെ ഉദ്ദേശിക്കുന്നത്. ആധ്യാത്മികമായിട്ടുള്ള അറിവ് എന്ന് പറയുമ്പോൾ ആധ്യാത്മികർ ആരാണ്? ആധ്യാത്മികർ ഭഗവാൻ ആധ്യാത്മികനാണ്. നമ്മൾ ജീവാത്മാക്കൾ ആധ്യാത്മികരാണ്. അപ്പോൾ അവരെ കുറിച്ചുള്ള, ഭഗവാനും ജീവാത്മാക്കളും തമ്മിലുള്ള ബന്ധത്തെ കുറിച്ചുള്ള എല്ലാം അറിവിനെ ജ്ഞാനം എന്നിവിടെ പറയും. അപ്പോൾ കഴിഞ്ഞ അധ്യായത്തിൽ ഭഗവാൻ, 3-ാമത്തെ അധ്യായത്തിൽ കർമ്മയോഗത്തെ കുറിച്ച് ഭഗവാൻ വിവരിക്കുമ്പോൾ ഭഗവാൻ പറഞ്ഞു, മയി സർവാണി കർമാണി സന്യസ്യാധ്യാത്മചേതസ നിരാശീർ നിർമ്മമോ ഭൂത്വാ യുദ്ധസ്വ വിഗതജ്വരഃ. മയി സർവാണി കർമാണി സന്യസ്യാധ്യാത്മചേതസ. എല്ലാ കർമ്മങ്ങളും ഭഗവാൻ അർപ്പിച്ചുകൊണ്ട് ചെയ്യുക. അതുകൂടാതെ സന്യസ്യാധ്യാത്മചേതസ, ആധ്യാത്മികമായിട്ടുള്ള അറിവോടുകൂടി എന്ന് ഭഗവാൻ പറഞ്ഞു. ആധ്യാത്മചേതസ, ആധ്യാത്മികൻ ആരാണ്? ഭഗവാൻ. ആ ഭഗവാനെ കുറിച്ചുള്ള പൂർണ്ണ അറിവോടുകൂടി, ആ ജ്ഞാനത്തോടു കൂടി വേണം നമ്മൾ ഭഗവാന് വേണ്ടിയിട്ടുള്ള കർമ്മങ്ങൾ ചെയ്യാൻ. എല്ലാ കർമ്മങ്ങളും ചെയ്യണം, ഭഗവാൻ അർപ്പിച്ചുകൊണ്ട് ചെയ്യണം എന്ന് പറഞ്ഞു. പക്ഷെ അതിനോടൊപ്പം, ഭഗവാൻ അർപ്പിക്കുന്നതിനോടൊപ്പം തന്നെ ഭഗവാനെ കുറിച്ചുള്ള പൂർണ്ണ അറിവും നമ്മിലുണ്ടായിരിക്കണം. എന്തിനു വേണ്ടിയിട്ടാണ് ഭഗവാൻ അങ്ങനെ പറയുന്നത്? കാരണം ഭഗവാനെ കുറിച്ചുള്ള പൂർണ്ണ അറിവ് നമുക്ക് ലഭിക്കുമ്പോൾ എല്ലാത്തിനും, ഭൗതികവും ആധ്യാത്മികവുമായ ലോകങ്ങളുടെ എല്ലാം ഉറവിടം ഭഗവാനാണ്. എല്ലാത്തിന്റെയും ഉത്ഭവസ്ഥാനം ഭഗവാനാണ്. നമ്മൾ ജീവാത്മാക്കളും ഭഗവത് അംശമാണ്. നമ്മൾ ഭഗവാനെ കുറിച്ചുള്ള നമ്മുടെ ബന്ധത്തെ നമ്മളിപ്പോൾ മറന്നു പോയിരിക്കുന്നു. അങ്ങനെയെല്ലാമുള്ള ആധ്യാത്മികമായിട്ടുള്ള അറിവോടുകൂടി ആ മറന്നു പോയിരിക്കുന്ന ഭഗവാനുമായിട്ടുള്ള ബന്ധത്തെ വീണ്ടെടുക്കുവാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇങ്ങനെ ഭഗവത് അർപ്പിതമായിട്ട് കർമ്മങ്ങൾ ചെയ്യുന്നത് എന്നുള്ള അറിവോടുകൂടി നമ്മൾ ഭക്തിയുത സേവനങ്ങൾ ചെയ്യുമ്പോൾ അത് നമ്മിൽ നിന്ന് ഒരിക്കലും ആ ഭക്തി വേർപെട്ടു പോകില്ല. അല്ലെങ്കിൽ നമുക്ക് ആ ഭക്തിയിൽ ഒരിക്കലും അധപ്പതനം സംഭവിക്കുന്നില്ല. അല്ലെങ്കിൽ ആ ഭക്തി നമുക്ക് ബോറടിക്കില്ല. കാരണം നമ്മുടെ ഉള്ളിൽ ആ അറിവുണ്ട്, ജ്ഞാനമുണ്ട്. നമ്മൾ വെറുതെ ഒരു വഴിപാടായിട്ട് ഭഗവാനെ അമ്പലത്തിൽ തൊഴാൻ പോകുകയോ, ഭഗവാൻ എന്തെങ്കിലും വഴിപാട് കഴിച്ചു, അമ്പലത്തിൽ പോകുമ്പോൾ കുറച്ച് എണ്ണ ഭഗവാന്റെ വിളക്കിൽ ഒഴിച്ചു, കഴിഞ്ഞു. അല്ലെങ്കിൽ ഒരു പുഷ്പാഞ്ജലിക്ക് കൊടുത്തു. എന്തിനു വേണ്ടിയിട്ടാണ് പുഷ്പാഞ്ജലിക്ക് കൊടുക്കുന്നത്? നമ്മളും ഭഗവാനും തമ്മിലുള്ള ബന്ധം എന്താണ്? ഭഗവാൻ നമ്മുടെ ആരാണ്? ഇതൊന്നും അറിയാതെ നമ്മൾ വെറുതെ നമ്മുടേതായിട്ടുള്ള എന്തെങ്കിലും ഭൗതിക കാര്യങ്ങളുടെ സാധ്യീകരണത്തിന് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ നമ്മുടെ എന്തെങ്കിലും ഭൗതികമായിട്ട് എന്തെങ്കിലും നമുക്ക് നേട്ടം ലഭിക്കാൻ വേണ്ടിയിട്ട്
ഭഗവാനെ ദർശിക്കാൻ അമ്പലത്തിൽ പോകുകയും ഭഗവാൻ എന്തെങ്കിലും വഴിപാട് കഴിക്കുകയും ചെയ്യുന്നത് കൊണ്ട് നമ്മൾ ഒരിക്കലും ആധ്യാത്മികതയിലേക്ക് അല്ലെങ്കിൽ ഭക്തിയിലേക്ക് അല്ലെങ്കിൽ ആ ജീവാത്മാവിന്റെ മോചനത്തിനായിക്കൊണ്ട് അതൊന്നും തന്നെ സാധ്യമാകുകയില്ല. അതുകൊണ്ടാണ് ഭഗവാൻ പറയുന്നത് ആധ്യാത്മിക ജ്ഞാനം കരസ്ഥമാക്കിക്കൊണ്ട് അല്ലെങ്കിൽ ഭഗവാനെ കുറിച്ചുള്ള പൂർണ്ണ അറിവോടുകൂടി നമ്മൾ ഭക്തിയുത സേവനങ്ങൾ ചെയ്യണം. അപ്പോൾ ഭഗവത്ഗീത പഠിച്ച് മനസ്സിലാക്കി കഴിഞ്ഞിട്ട് നമ്മൾ ഇനിയൊരു തവണ നമ്മൾ കൃഷ്ണന്റെ അമ്പലത്തിൽ പോകുമ്പോൾ നമ്മുടെ ഉള്ളിൽ ആ അറിവുണ്ടാകുന്ന മുന്നിൽ നിൽക്കുന്ന ആ വിഗ്രഹത്തിലുള്ള ഭഗവാൻ നമ്മുടെ എല്ലാം പിതാവായിട്ടുള്ള ആ ഈ ലോകത്തിന്റെ എല്ലാം നാഥനായിട്ടുള്ള ആ ഭഗവാനാണ്, കൃഷ്ണനാണ്, അദ്ദേഹത്തിന്റെ അംശമാണ് ഞാനും, എന്റെ ലോകവും ഭഗവാന്റെ ലോകവും ഒന്ന് തന്നെ എന്ന് മനസ്സിലാക്കുവാൻ സാധിക്കുന്നു. എനിക്ക് ഭഗവാനോടൊപ്പം ആ ഭഗവാന്റെ ലോകത്തിലേക്ക് പ്രവേശിച്ച് ഭഗവാനോടൊപ്പം വസിക്കാൻ എനിക്ക് സാധിക്കും എന്നുള്ള ആ ഒരു അറിവോടുകൂടി അപ്പോൾ നമ്മുടെ മനസ്സിൽ എത്രമാത്രം ഭക്തി ഉണ്ടാകുന്നു എന്ന് ആലോചിച്ച് നോക്കൂ. നമുക്ക് നേരിട്ട് ഭഗവാനോടൊപ്പം വസിക്കാനും അദ്ദേഹത്തിന്റെ സഹചാരനാകാനും അദ്ദേഹത്തിന്റെ ലീലകളിൽ പങ്കെടുക്കുവാനും നമുക്ക് സാധിക്കും എന്നുള്ള അറിവ് നമ്മുടെ ഭക്തിയെ വർദ്ധിപ്പിക്കുന്നു. അപ്പോൾ എങ്ങനെയെങ്കിലും ആ ഭക്തിയുത സേവനങ്ങൾ ചെയ്ത് നമുക്കും പരിശുദ്ധനായിട്ട് ഭഗവാന്റെ ധാമത്തിലേക്ക് പോകണം എന്നുള്ള ആഗ്രഹം നമ്മുടെ ഉള്ളിലുണ്ടാകും. അപ്പോൾ നമ്മൾ ദൃഢനിശ്ചയത്തോടുകൂടി ആ ഭക്തിയുത സേവനങ്ങൾ ചെയ്യുന്നു. കലർപ്പില്ലാത്ത ശുദ്ധ ഭക്തിയുത സേവനം. അങ്ങനെ ഭഗവാനെ അറിഞ്ഞുകൊണ്ട് വേണം നമ്മൾ ഭഗവാന്റെ സേവനങ്ങൾ ചെയ്യുവാൻ എന്നാണ് ഭഗവാൻ പറഞ്ഞത്. അങ്ങനെ ഭഗവാനെ അറിയണമെങ്കിൽ ആര് നമുക്ക് ആ ഭഗവാനെ കുറിച്ചുള്ള അറിവ് നമുക്ക് പറഞ്ഞു തരുന്നു? ഭഗവാൻ പറഞ്ഞിട്ടുണ്ട്, അഹം ആദിർഹി ദേവാനാം ഋഷീണാം ച സർവശഃ മഹർഷീണാം ച സർവശഃ. ദേവന്മാർക്കും മഹർഷിമാർക്കും എല്ലാം മുന്നേ ഭഗവാൻ ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഭഗവാനെ കുറിച്ചുള്ള പൂർണ്ണമായിട്ടുള്ള അറിവ് നമുക്ക് ആര് പകർന്നു തരും? ഭഗവാൻ പറഞ്ഞു തരുന്നുണ്ട് ഭഗവത്ഗീതയിലൂടെ. പക്ഷെ എങ്കിലും എല്ലാം ചുരുക്കമായിട്ടാണ്. ആ ഭഗവാൻ പറഞ്ഞു തരുന്നതിനെ വിപുലീകരിക്കാനും കൂടാതെ ആ ഭഗവാനെ പ്രാപിക്കാനായിട്ട് നമ്മൾ എന്തെല്ലാം ചെയ്യണം? നമ്മുടെ ഈ പ്രത്യേക സാഹചര്യത്തിൽ നമ്മൾ ഇപ്പോൾ ഒരു കുടുംബ ജീവിതത്തിലാണ് നയിക്കുന്നത്. കുടുംബ ജീവിതത്തിൽ എല്ലാവരുടെയും ഒപ്പം വസിക്കുന്നു. അങ്ങനെയുള്ള സമയത്ത് നമുക്ക് ഒരു നിശ്ചിതമായിട്ടുള്ള സമയമേ നമുക്ക് ലഭിക്കുകയുള്ളൂ. നമുക്ക് ആയുസ് വളരെ വളരെ കുറവാണ്. ആ കിട്ടുന്ന സമയത്ത് നമ്മൾ എങ്ങനെ ഭക്തിയുത സേവനം ചെയ്യണം, എങ്ങനെ ഭഗവാനെ മനസ്സിലാക്കണം, എങ്ങനെ നമുക്ക് ഇവിടെ നിന്ന് മോചനം ലഭിക്കും, ജീവാത്മാവിന് എങ്ങനെ ഭഗവാന്റെ പരമപദം പോകുവാൻ സാധിക്കും എന്നുള്ള ആ ഒരു ഭക്തിയുത സേവനത്തെ കുറിച്ചുള്ള ഭഗവാനെ കുറിച്ചുള്ള അറിവ് നമുക്ക് എങ്ങനെ ലഭിക്കുവാൻ സാധ്യതയുണ്ട്? അതിനെയാണ് ജ്ഞാനം എന്ന് പറയുന്നത്. ആ ജ്ഞാനം നമുക്ക് എങ്ങനെ കരസ്ഥമാക്കാൻ സാധിക്കും? അപ്പോൾ ഭഗവാൻ ഈ അധ്യായത്തിലൂടെ അതെല്ലാം പറഞ്ഞു തരുന്നു. ഈ ജ്ഞാനം അല്ലെങ്കിൽ ഈ ഭഗവാനുമായിട്ട് നമ്മളെ ബന്ധിപ്പിച്ചുകൊണ്ടുള്ള അല്ലെങ്കിൽ നമ്മളും ഭഗവാനും തമ്മിലുള്ള ബന്ധത്തെ കുറിച്ചുള്ള അറിവ് ഭഗവാൻ ഇതിനു മുൻപും ഇവിടെ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ അർജുനനോട് പറഞ്ഞു കൊടുക്കുന്നു. അതിനു മുൻപും ഭഗവാൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഭഗവാന്റെ ആ ശിഷ്യ പരമ്പരയിലൂടെ ഈ ഭൗതിക പ്രപഞ്ചത്തിൽ ആ അറിവ് നിലനിന്നിരുന്നു എന്ന് ഭഗവാൻ പറയുന്നു. നമുക്കും അത് കരസ്ഥമാക്കാം. ഭഗവത്ഗീതയിലൂടെ നമുക്ക് വായിച്ച് മനസ്സിലാക്കാൻ സാധിക്കും. അതുകൂടാതെ ഭഗവാൻ പറയുന്നു, പൂർണ്ണമായിട്ട് ഈ അറിവ് കരസ്ഥമാക്കുവാൻ നമ്മളൊരു ഉത്തമനായിട്ടുള്ള ഭഗവാന്റെ ഒരു ഭക്തനായിട്ടുള്ള ഒരു ആചാര്യനെ സമീപിക്കണം എന്ന് ഭഗവാൻ ഈ അധ്യായത്തിലൂടെ പറഞ്ഞു തരുന്നു. അങ്ങനെ ഒരു ആചാര്യനെ സമീപിച്ച് അദ്ദേഹത്തെ സേവിച്ച് അദ്ദേഹത്തിൽ നിന്ന് നമ്മൾ ഈ ജ്ഞാനം കരസ്ഥമാക്കണം. അങ്ങനെ ആധ്യാത്മികമായിട്ടുള്ള ജ്ഞാനം കരസ്ഥമാക്കുക വഴി ആ ആചാര്യന്റെ ഉപദേശപ്രകാരമുള്ള ഒരു ജീവിതം നമ്മൾ നയിക്കുക വഴി നമുക്ക് നമ്മുടെ പാപകർമ്മങ്ങളെ എല്ലാം ഇല്ലാതാക്കാനും ആധ്യാത്മികതയിലേക്ക് ഉയരുവാനും സാധിക്കും എന്ന് ഭഗവാൻ പറഞ്ഞു തരുന്നു. അപ്പോൾ ഭഗവാൻ ഇതിനു മുൻപ് ശിഷ്യ പരമ്പരയിലൂടെ ഇങ്ങനെ ഉപദേശങ്ങൾ തന്നിട്ടുണ്ട്. ഇപ്പോൾ ഭഗവത്ഗീതയിലൂടെ ഭഗവാൻ ഉപദേശം തന്നിരുന്നത് പോലെ തന്നെ ആ ഭഗവാന്റെ ഉപദേശങ്ങൾ ആദ്യം ഭഗവാൻ ബ്രഹ്മാവിനെ ഉപദേശിക്കുന്നു. ബ്രഹ്മാവ് പിന്നീട് അദ്ദേഹത്തിന്റെ ശിഷ്യനും മകനുമായിട്ടുള്ള നാരദനെ ഉപദേശിക്കുന്നു. നാരദൻ വ്യാസമുനിക്ക് ഉപദേശിക്കുന്നു. വ്യാസമുനി അത് മാധ്വാചാര്യർക്ക് ഉപദേശിക്കുന്നു. ആ മാധ്വാചാര്യർ ഈ ഭാരതമെമ്പാടും സന്ദർശിച്ച് ഭാരതമെമ്പാടും ചുറ്റി സഞ്ചരിച്ച് എല്ലാ ദിക്കിലും അദ്ദേഹത്തിന്റെ ശിഷ്യന്മാരെയും അദ്ദേഹത്തിന്റെ ധാമവും അങ്ങനെ സ്ഥാപിച്ച് അവിടെ എല്ലാവർക്കും ഈ ആധ്യാത്മിക ജ്ഞാനം കരസ്ഥമാക്കാനായിട്ട് എല്ലാ ദിക്കിലും ശിഷ്യന്മാരെ പറഞ്ഞു വിടുമായിരുന്നു.
മാധ്വാചാര്യർ. അങ്ങനെ മാധ്വാചാര്യർ ഒരു ശിഷ്യനാ പശ്ചിമ ബംഗാളിലുണ്ടായിരുന്ന ശിഷ്യന്റെ ശിഷ്യ പരമ്പരയാണ് ഈ ഗൗഡീയ വൈഷ്ണവ പരമ്പര, മാധ്വ ഗൗഡീയ വൈഷ്ണവ പരമ്പര. അപ്പോൾ ബ്രഹ്മമാധ്വ ഗൗഡീയ വൈഷ്ണവ പരമ്പര ബ്രഹ്മാവിൽ നിന്ന് പുറപ്പെട്ട് ഭഗവാനിൽ നിന്ന് ആദ്യം ആരംഭിച്ചു, പിന്നീട് ബ്രഹ്മാവിൽ നിന്ന് അത് കണ്ടിന്യൂ ചെയ്യുന്നു. ബ്രഹ്മാവിൽ നിന്ന് പുറപ്പെട്ട് പിന്നീട് അത് രണ്ടാമത് മാധ്വാചാര്യരിൽ നിന്ന് പിന്നീട് ഗൗഡീയ വൈഷ്ണവ സമ്പ്രദായമായിട്ട്, അല്ലെങ്കിൽ വിഷ്ണു ഭക്തന്മാരുടെ ആ ബ്രഹ്മാവിൽ നിന്ന് ആരംഭിച്ച സമ്പ്രദായമാണ് ഈ പ്രഭുപാദ ഫോളോ ചെയ്യുന്നത്. പ്രഭുപാദ ആ വംശ പരമ്പരയിലെ ശിഷ്യ പരമ്പരയിലെ 32ാമത്തെ ആചാര്യനാകുന്നു. അപ്പോൾ നമുക്കിപ്പോൾ പ്രഭുപാദനിൽ നിന്ന് നേരിട്ട് ഉപദേശങ്ങൾ സ്വീകരിക്കാൻ സാധ്യമല്ല. ഒരു ആചാര്യനിൽ നിന്ന് നമുക്ക് അദ്ദേഹത്തിന് നേരിട്ട് ഉപദേശം സ്വീകരിക്കാം, അല്ലെങ്കിൽ അദ്ദേഹത്തിന് എഴുതി വെച്ചിട്ടുള്ള പുസ്തകങ്ങളിലൂടെ നമുക്ക് ആ ഉപദേശങ്ങൾ സ്വീകരിക്കാം. അപ്പോൾ നേരിട്ട് ഉപദേശം സ്വീകരിക്കുന്നതിനെ വപു എന്ന് പറയുന്നു. അദ്ദേഹം നേരിട്ട് നമുക്ക് ഉപദേശം തരുന്നു. അല്ല, അദ്ദേഹത്തിന്റെ വാണി അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ നിർദ്ദേശങ്ങൾ നമ്മൾ അനുസരിക്കുന്നതിനെ വാണി എന്ന് പറയുന്നു. അപ്പോൾ പ്രഭുപാദരുടെ വാണി, അദ്ദേഹത്തിന്റെ ഉപദേശങ്ങളാണ് അദ്ദേഹം ഈ ഭഗവത്ഗീതയിൽ വ്യാഖ്യാനമായിട്ട് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഭഗവാൻ പറയുന്ന നിർദ്ദേശങ്ങളെ നമ്മൾ എങ്ങനെ സ്വീകരിക്കണം, നമ്മുടെ ജീവിതത്തിൽ എങ്ങനെ പകർത്തണമെന്ന് അദ്ദേഹം വ്യാഖ്യാനത്തിലൂടെ നിർദ്ദേശിച്ചിട്ടുണ്ട്. ഭഗവാൻ ഓരോ കാര്യവും ഇങ്ങനെ ചെയ്യണം എന്ന് പറയുമ്പോൾ നമുക്കത് നേരിട്ട് മനസ്സിലാക്കുവാൻ കഷ്ടമുണ്ട്. അതുകൊണ്ട് പ്രഭുപാദ വ്യാഖ്യാനത്തിലൂടെ നമ്മൾ ഇങ്ങനെയെല്ലാം ചെയ്തു കഴിഞ്ഞാൽ ഭഗവാന്റെ ഉപദേശം അനുസരിക്കുന്നതിന് തുല്യമാകുന്നു. അങ്ങനെ വ്യാഖ്യാനത്തിൽ വിശദമായിട്ട് പ്രഭുപാദ ഈ കലിയുഗത്തിൽ നമ്മൾ നമ്മുടെ കുടുംബത്തിൽ തന്നെ ഇരുന്നു കൊണ്ട് എങ്ങനെ ഭഗവാനെ സേവിക്കാൻ സാധിക്കും, ഭഗവാനെ സേവിച്ച് എങ്ങനെ നമുക്ക് പരിശുദ്ധരാകുവാൻ സാധിക്കുമെന്ന് പ്രഭുപാദ വിസ്തരിച്ച് പറയുന്നു. ആ നിർദ്ദേശങ്ങൾ അനുസരിച്ച് നമ്മുടെ ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ഭഗവാന്റെ പരമപദം പോകുവാൻ സാധിക്കും എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ അങ്ങനെയുള്ള ഭഗവാനെ കുറിച്ചുള്ള ജ്ഞാനം ഭഗവാൻ ഈ അധ്യായത്തിലൂടെ തരുന്നു. ഭഗവാൻ അതീന്ദ്രിയനായതുകൊണ്ട്, ആധ്യാത്മികനായതുകൊണ്ട് ഈ ജ്ഞാനവും അതീന്ദ്രിയമാണ്. ഭഗവാനെ കുറിച്ചുള്ള കാര്യങ്ങൾ ഭഗവാൻ എങ്ങനെ അവതരിക്കുന്നു, എന്തിനായിക്കൊണ്ട് അവതരിക്കുന്നു, ഭഗവാന്റെ ഇവിടെ ഭൗതിക പ്രപഞ്ചത്തിലേക്കുള്ള വരവും നമ്മുടെ വരവും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? ഭഗവാൻ ഈ ഭൗതിക പ്രപഞ്ചത്തിലേക്ക് വരുമ്പോൾ ശ്രീരാമചന്ദ്രനായിട്ട് ശ്രീകൃഷ്ണനായിട്ട് എല്ലാം വരുമ്പോൾ നമ്മൾ അതിനെ അവതാരം എന്ന് വിളിക്കുന്നു. എന്നാൽ നമ്മൾ വരുന്നതിനെയോ നമ്മൾ ജനിക്കുകയാണ് ചെയ്യുന്നത്. ജനിക്കുന്ന നമുക്ക് മരണവുമുണ്ട്. പക്ഷെ ഭഗവാനാണെങ്കിലോ അതീന്ദ്രിയനായതുകൊണ്ട് ആധ്യാത്മികമായിട്ടാണ് അദ്ദേഹം വരുന്നത്. അതിനെ അവതാരം എന്ന് പറയുന്നു. അപ്പോൾ അങ്ങനെയുള്ള വ്യത്യാസങ്ങളെല്ലാം ഭഗവാന്റെ അവതാരത്തിന്റെ ആ ഒരു പുറകിൽ ഭഗവാൻ എങ്ങനെയാണ് അവതരിക്കുന്നത്, എന്തിനായിക്കൊണ്ട് അവതരിക്കുന്നു, ഭഗവാന്റെ എല്ലാ പ്രവർത്തനങ്ങളും എങ്ങനെ ദിവ്യമാകുന്നു എന്നെല്ലാം ഭഗവാൻ ഈ അധ്യായത്തിലൂടെ പറയുന്നു. അതെല്ലാം തന്നെ ജ്ഞാനമാണ്, അറിവാണ്, ആധ്യാത്മികമായിട്ടുള്ള അറിവ്. അങ്ങനെ ഭഗവാനെ കുറിച്ച് നമ്മൾ കൂടുതലായിട്ട് മനസ്സിലാക്കുന്നത് വഴി ആ ഭഗവാനെ ആരാധിക്കുന്നതിനുള്ള നമ്മുടെ ആഗ്രഹവും ഭക്തിയും വർദ്ധിക്കുന്നു. അതിനായിക്കൊണ്ടാണ് ഈ ജ്ഞാനം നമ്മൾ കരസ്ഥമാക്കണം എന്ന് പറയുന്നത്. അപ്പോൾ ഭഗവാന് വേണ്ടി കർമ്മം ചെയ്യണം, അത് നമ്മളെ പരിശുദ്ധമാക്കുന്നു എന്ന് കഴിഞ്ഞ അധ്യായത്തിൽ പറഞ്ഞു. പക്ഷെ അതിനോടൊപ്പം തന്നെ ഭഗവാനെ കുറിച്ചുള്ള അറിവ്, ജ്ഞാനം കരസ്ഥമാക്കിയിട്ട് നമ്മൾ ഭഗവാന്റെ സേവകൾ ചെയ്യുമ്പോൾ അത് ഒന്നും കൂടെ കൂടുതൽ പെർഫെക്റ്റ് ആകുന്നു. അത് നമ്മളെ കൂടുതൽ ഭഗവാനിലേക്ക് അടുപ്പിക്കുന്നു. അതുകൊണ്ട് ഭഗവാൻ ഈ അധ്യായത്തിൽ ആ ഭഗവാനെ കുറിച്ചുള്ള അറിവ് അല്ലെങ്കിൽ ജ്ഞാനം നമ്മളുമായിട്ട് പങ്കുവെക്കുകയാണ്. ശ്രീ ഭഗവാൻ ഉവാച ഇമം വിവസ്വതേ യോഗം പ്രോക്തവാനഹമവ്യയം വിവസ്വാൻ മനവേ പ്രാഹ മനുരിക്ഷ്വാകവേ ബ്രവീത്. ഭഗവാൻ ശ്രീകൃഷ്ണൻ പറഞ്ഞു, സനാതനമായ ഈ യോഗത്തെ പണ്ട് ഞാൻ സൂര്യദേവനായ വിവസ്വാൻ ഉപദേശിച്ചു. വിവസ്വാൻ മനുഷ്യവംശ പിതാവായ മനുവിനും മനു ഇക്ഷ്വാകുവിനും ഉപദേശിച്ചു. അപ്പോൾ സനാതനമായ, അതായത് ഒരിക്കലും നശിക്കാത്ത, സനാതനം എന്ന് പറയുമ്പോൾ നാശമില്ലാത്ത ഈ യോഗത്തെ, യോഗം എന്ന് പറഞ്ഞാൽ എന്താണ്? ഞാൻ ഇതിനു മുൻപും കഴിഞ്ഞ ക്ലാസ്സിലും പറഞ്ഞു. ആർക്കാണ് ഓർമ്മയുള്ളത്? യോഗം എന്ന് പറഞ്ഞാൽ എന്താണ്? ഹരേ കൃഷ്ണ, ആരാ പറയുക? കണക്ടിങ് വിത്ത് ഗോഡ്. കറക്റ്റ്. ഭഗവാനുമായിട്ട് നമ്മളെ ബന്ധിപ്പിക്കുക, അതിനെയാണ് യോഗം എന്ന് പറയുന്നത്.
അപ്പോൾ സനാതനമായിട്ടുള്ള ഈ യോഗം എന്ന് പറയുമ്പോൾ ഒരിക്കലും നശിക്കാത്ത, കാരണം ഭഗവാനും നമ്മളും തമ്മിലുള്ള ബന്ധം എന്നുള്ളത് ഒരിക്കലും നശിക്കാത്തതാണ്, സനാതനമാണ്. കാരണം ഭഗവാൻ സനാതനനാണ്, നമ്മൾ ജീവാത്മാക്കളും സനാതനരാണ്. അങ്ങനെ വരുമ്പോൾ നമ്മളും ഭഗവാനുമായിട്ടുള്ള ബന്ധം എന്നുള്ളത് ഒരിക്കലും നശിക്കാത്തതാണ്, ശാശ്വതമായിട്ടുള്ളതാണ്. എന്നാൽ ഭൗതിക പ്രകൃതിയാണെങ്കിലോ, ഭൗതിക പ്രകൃതി വെറും ജഡവസ്തു, അല്ലെങ്കിൽ നമ്മുടെ ശരീരം എന്നുള്ളത് എപ്പോഴും നശിക്കുന്നതാണ്, ക്ഷരമാണ്, അല്ലെങ്കിൽ നശ്വരമാണ്. അങ്ങനെയുള്ള ഈ ഭൗതിക ശരീരവുമായിട്ടല്ല ജീവാത്മാവിന് ബന്ധമുള്ളത്. പിന്നെയോ സനാതനനായിട്ടുള്ള ആധ്യാത്മികനായിട്ടുള്ള ജീവാത്മാവിനുള്ള ബന്ധം ഭഗവാനുമായിട്ടുള്ളതാണ്. അങ്ങനെയുള്ള സനാതനമായിട്ടുള്ള ആ യോഗത്തെ, അല്ലെങ്കിൽ ഭഗവാനുമായിട്ടുള്ള നമ്മുടെ ബന്ധത്തെ കുറിച്ച് ആ യോഗം ഭഗവാൻ പണ്ട് സൂര്യദേവനായ വിവസ്വാന് ഉപദേശിച്ചു. അല്ലെങ്കിൽ ജീവാത്മാക്കളും ഈ ഭഗവാനും തമ്മിൽ അഭേദ്യമായിട്ടുള്ള ബന്ധമുണ്ട്. ആ ജീവാത്മാക്കൾ അത് മറന്നിരിക്കുകയാണ്. അവരുടെ ആ ബന്ധത്തെ ഓർമ്മിപ്പിക്കുവാനുള്ള ആ പ്രക്രിയകൾ കർമ്മയോഗമാണ് കഴിഞ്ഞ അധ്യായത്തിൽ ഭഗവാൻ പറഞ്ഞു തന്നത്. അതായത് നമ്മുടെ ഓർമ്മയെ പുനരുജ്ജീവിപ്പിക്കുവാനായിട്ട് എങ്ങനെ നമ്മൾ കർമ്മം ചെയ്യണം എന്നുള്ളത്. അങ്ങനെയുള്ള ആ സനാതനമായ യോഗത്തെ പണ്ട് അർജുനൻ ഇപ്പോൾ ഉപദേശിക്കുന്നതിന് മുൻപ് ഭഗവാൻ പറയുന്നു, ഞാൻ സൂര്യദേവനായിട്ടുള്ള വിവസ്വാന് ഉപദേശിച്ചു. ഇമം വിവസ്വതേ യോഗം പ്രോക്തവാൻ, ഞാനത് ഉപദേശിച്ചു. എപ്പോൾ അഹം അവ്യയം, അവ്യയം എന്ന് പറഞ്ഞാൽ ഒരിക്കലും നശിക്കാത്ത ഈ യോഗത്തെ ഞാൻ ഇതിനു മുൻപ് സൂര്യ ഭഗവാന് ഉപദേശിച്ചിട്ടുണ്ട്. വിവസ്വാൻ എന്ന് പറഞ്ഞത് നമ്മുടെ ഇപ്പോഴത്തെ സൂര്യദേവന്റെ പേരാണ് വിവസ്വാൻ. വിവസ്വാൻ എന്ത് പറയുന്നു? വിവസ്വാൻ എന്ത് ചെയ്തു? അത് വിവസ്വാൻ മനവേ പ്രാഹ. വിവസ്വാൻ തന്റെ പുത്രനായിട്ടുള്ള, ഈ സമയത്തെ മനു, വൈവസ്വത മനു എന്നാണ് മനുവിന്റെ പേര്. ആ വൈവസ്വത മനുവിന് ഉപദേശിച്ചു. മനു എന്ത് ചെയ്തു? മനു തന്റെ പുത്രനായിട്ടുള്ള ഇക്ഷ്വാകവേ അബ്രവീത്. ഇക്ഷ്വാകു ത്രേതായുഗത്തിലെ ശ്രീരാമചന്ദ്രന്റെ വംശത്തിലെ രാജാവാണ്, മുൻപിലുണ്ടായിരുന്ന രാജാവാണ് ഇക്ഷ്വാകു. മനുവിന്റെ പുത്രനാണ് ഇക്ഷ്വാകു. ആ ഇക്ഷ്വാകു വംശത്തിലാണ് ശ്രീരാമചന്ദ്രനും അവതരിക്കുന്നത്. അപ്പോൾ മനു ഇക്ഷ്വാകുവിന് ഉപദേശിച്ചു. എന്തുകൊണ്ടാണ് ഇങ്ങനെ രാജാക്കന്മാർ വംശ പരമ്പരയിലൂടെ ഇങ്ങനെ വരുന്നത് എന്ന് പറഞ്ഞാൽ, രാജാക്കന്മാർ ഭഗവാന്റെ പ്രതിനിധികളായിട്ടാണ് രാജ്യം ഭരിക്കുന്നത്. ഇപ്പോഴത്തെ പോലെയല്ല. ഇപ്പോഴെല്ലാവരും സ്വന്തം സ്വാർത്ഥതയ്ക്ക് വേണ്ടി ഭരണം ഏറ്റെടുക്കുന്നു. പക്ഷേ മുൻപുള്ള രാജാക്കന്മാർ എല്ലാവരും തന്നെ രാജർഷികൾ എന്നാണ് അവരെ വിളിക്കുന്നത്. കാരണം അവർ ഇതെല്ലാം എന്റേതാണ്, ഈ സമ്പത്ത് രാജ്യം മുഴുവനും എന്റേതാണ് എന്നുള്ള ചിന്താഗതി അല്ല അവർക്കുണ്ടായിരുന്നത്. പിന്നെയോ അവർക്ക് ഈ ആധ്യാത്മിക ജ്ഞാനം വളരെ ചെറുപ്പം മുതൽക്കേ തന്നെ തന്റെ പിതാക്കരിൽ നിന്ന്, കൂടാതെ ഗുരുവിന്റെ കയ്യിൽ നിന്നെല്ലാം ലഭിക്കുന്നത് കൊണ്ട് അവർ രാജ്യം ഭരിച്ചിരുന്നത്, അവർക്ക് യഥാർത്ഥത്തിലുള്ള ജ്ഞാനം ഉണ്ടായിരുന്നത് കൊണ്ട് ഭഗവാന്റെ പ്രതിനിധിയായിട്ടാണ് അവർ രാജ്യം ഭരിച്ചിരുന്നത്. ഈ ഭൗതിക പ്രപഞ്ചവും അതുകൂടാതെ അതിനുള്ളിലുള്ള താൻ ഉൾപ്പെടെയുള്ള എല്ലാ ജീവജാലങ്ങളും ഭഗവാന്റെ അംശമാണ് എന്നുള്ള അറിവ് അവർക്കുണ്ടായിരുന്നു. അപ്പോൾ ഭഗവത് അംശമായിട്ടുള്ള ജീവാത്മാക്കളെ തിരിച്ച് ഭഗവത് ധാമത്തിലേക്ക് എത്തിക്കുവാനുള്ള ചുമതല രാജാവിനായിരുന്നു. രാജാവ് ഋഷിമാരുടെയും മുനിമാരുടെയും എല്ലാം ആധ്യാത്മിക ആചാര്യന്മാരുടെ ഉപദേശപ്രകാരമാണ് രാജ്യം ഭരിച്ചിരുന്നത്. ജനങ്ങൾക്ക് ക്ഷേമകരമായിട്ടുള്ള പ്രവർത്തനങ്ങൾ, ആധ്യാത്മികമായിട്ടുള്ള അറിവിലേക്ക് അവരെ ഉയർത്തുന്ന വിധത്തിലുള്ള കർമ്മങ്ങളാണ് ചെയ്തുകൊണ്ടിരുന്നത്. അങ്ങനെ ഭരിച്ചിരുന്ന രാജാക്കന്മാരെ രാജർഷികൾ എന്ന് വിളിക്കുന്നു. അപ്പോൾ അങ്ങനെ വംശ പരമ്പരയിലൂടെ, ശിഷ്യ പരമ്പരയിലൂടെ രാജാക്കന്മാർക്ക് ഈ ആധ്യാത്മിക ജ്ഞാനം തുടർന്ന് വന്നുകൊണ്ടിരുന്നു എന്നാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്. പക്ഷേ അത് ക്രമേണ അത് നഷ്ടമായി പോയി എന്ന് ഭഗവാൻ പറയുന്നു. ഏവം പരമ്പരാ പ്രാപ്തം ഇമം രാജർഷയോ വിദുഹു സകാലേനേഹ മഹതാ യോഗോ നഷ്ടഃ പരന്തപ. അങ്ങനെ പരമ്പരയാൽ, പരമ്പര എന്ന് പറയുമ്പോൾ അങ്ങനെയുള്ള ശിഷ്യ പരമ്പരയിലൂടെ വന്നിരുന്ന ഈ ജ്ഞാനം എന്ത് ചെയ്തു? രാജർഷയോ വിദുഹു, രാജർഷിമാരെല്ലാവരും, രാജർഷിമാർ എന്ന് പറഞ്ഞാൽ രാജാക്കന്മാരായിരുന്നെങ്കിലും ഋഷി തുല്യമായിട്ടുള്ള ജീവിതം, ഒരു സന്യാസി തുല്യമായിട്ടുള്ള ജീവിതമാണ് അവർ നയിച്ചിരുന്നത്. അപ്പോൾ അവരും വിവാഹം കഴിച്ചിരുന്നു, അവർക്കും കുട്ടികളെല്ലാം ഉണ്ട്, അവർ രാജ്യഭരണം അനുഭവിച്ചിരുന്നു, രാജ്യസുഖഭോഗങ്ങളെല്ലാം അനുഭവിച്ചിരുന്നു. എങ്കിലും ഉള്ളിൽ ആ ആധ്യാത്മിക ജ്ഞാനം ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് തങ്ങളുടെ മക്കൾ വലുതായി രാജ്യഭാരം
നോക്കാനായിട്ട് പ്രാപ്തിയാകുമ്പോൾ എല്ലാ രാജാക്കന്മാരും ആ രാജ്യഭരണം മക്കൾക്ക് സമർപ്പിച്ചുകൊണ്ട് പിന്നീട് അവർ സന്യാസം സ്വീകരിച്ചുകൊണ്ട് ഭഗവാന്റെ അന്വേഷണത്തിനായിക്കൊണ്ട് തങ്ങളുടെ ജീവിതം പരിപൂർണമാക്കുവാനുള്ള തപസ്സിനായിക്കൊണ്ട് അവർ കാട്ടിലേക്ക് പോകുന്നത്. കാരണം അവർക്കറിയാമായിരുന്നു ഈ ഭൗതിക പ്രപഞ്ചം എന്നുള്ളത് നശ്വരമാണ്, ഈ ശരീരം എന്നുള്ളത് വെറും ഒരു ജഡവസ്തുവാണ്, ഉള്ളിലുള്ള ആത്മാവ് ഭഗവത് അംശമാണ്, ഭഗവാനുമായിട്ട് ചേരുക എന്നുള്ളതാണ് ജീവാത്മാവിനെ നമ്മൾ മനുഷ്യ ശരീരം ലഭിച്ചത് കൊണ്ട് ചെയ്യാനുള്ള ഏറ്റവും ഉത്തമമായിട്ടുള്ള ധർമ്മം എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അങ്ങനെയുള്ള ഒരു ജീവിതം നയിച്ചിരുന്നവരെയാണ് രാജർഷികൾ എന്ന് വിളിക്കുന്നത്. പക്ഷേ ആ രാജർഷിമാരിലൊക്കെ പരമ്പരയാ ലഭിച്ചിരുന്ന ആ ജ്ഞാനം സകാലേ നേഹ മഹതാ യോഗോ നഷ്ടഃ പരമ്പര, ആ പാരമ്പര്യ ശൃംഖല കാലക്രമേണ മുറിഞ്ഞു പോയി, അത് നഷ്ടപ്രായമായി. അതുകൊണ്ടാണ് പിന്നീട് ത്രേതായുഗം കഴിഞ്ഞ് ദ്വാപരയുഗമാകുമ്പോഴത്തേക്കും പിന്നെ അധർമ്മമെല്ലാം തഴച്ചു വളരുകയും അസുര സ്വഭാവമുള്ളവർ വർദ്ധിച്ചു വരികയും കംസനെ പോലുള്ളവർ വർദ്ധിച്ചു വരികയും പിന്നീട് ഭഗവാൻ കൃഷ്ണന് അവതരിക്കേണ്ടി വരികയും ചെയ്തത്. കാരണം ത്രേതായുഗത്തിന്റെ അവസാനവും ദ്വാപരയുഗത്തിന്റെ ആദ്യമെല്ലാം ആകുമ്പോഴേക്കും ഈ ആധ്യാത്മികമായിട്ടുള്ള ഭഗവാനാൽ ഉപദേശിക്കപ്പെട്ടിട്ടുള്ള ആധ്യാത്മിക ജ്ഞാനം ക്രമേണ നശിച്ചു പോകുന്നു. ആ ആധ്യാത്മിക ജ്ഞാനം നശിച്ചു പോകുന്നത് വഴി ധർമ്മത്തിന് അടിസ്ഥാനമായിട്ടുള്ള ഒരു ജീവിതമാണ് ആധ്യാത്മിക ജ്ഞാനം കരസ്ഥമാക്കുന്നതിലൂടെ എല്ലാവരും നയിച്ചു വരിക. പക്ഷേ ആധ്യാത്മിക ജ്ഞാനം നഷ്ടമാകുന്നത് വഴി ധർമ്മം ക്രമേണ ഇല്ലാതാകുന്നു. ധർമ്മം എന്ന് പറയുമ്പോൾ നമ്മൾ ഭഗവത് അംശമാണെന്നും അതിനനുസരിച്ച് ഭഗവാന്റെ ഉപദേശങ്ങൾക്കനുസരിച്ചുള്ള ഒരു ജീവിതം നയിക്കണമെന്നും ഭഗവത് അർപ്പിതമായിട്ടുള്ള കർമ്മങ്ങൾ ചെയ്യണമെന്നുമുള്ള ആ ഒരു സംസ്കാരം, ആ ഒരു ധർമ്മം നശിച്ചു പോകുന്നു. പിന്നെയോ ഇന്ദ്രിയ സുഖഭോഗത്തിനുള്ള ആസക്തി വർദ്ധിച്ചു വരുന്നു, ഭൗതികമായിട്ടുള്ള ജീവിതത്തിനോടുള്ള ആസക്തി വർദ്ധിച്ചു വരുന്നു. എല്ലാം തന്റേതാണ്, ഇതെല്ലാം താൻ ഉണ്ടാക്കിയതാണ്, ഇതെല്ലാം എന്റേതാണ്, കർമ്മമെല്ലാം ചെയ്യുന്നത് ഞാനാണ് എന്നുള്ള ഒരു അഹംഭാവം, നിത്യാഹംഭാവം വർദ്ധിച്ചു വരുന്നു. അങ്ങനെ ഭഗവാന്റെ സേവനത്തിന് വേണ്ടിയിട്ടുള്ള ആസക്തി കുറഞ്ഞു വരുന്നു, ഭൗതിക ആസക്തി വർദ്ധിച്ചു വരുന്നു. അങ്ങനെ വരുമ്പോൾ ക്രമേണ അധർമ്മം തഴച്ചു വളരുന്നു, അസുര സ്വഭാവികൾ വർദ്ധിച്ചു വരുന്നു, ദൈവിക സ്വഭാവമുള്ളവർ കുറഞ്ഞു വരുന്നു. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഓരോ സമയത്തും ഭഗവാൻ അവതരിക്കേണ്ടതായിട്ട് വരുന്നു. അങ്ങനെ വന്നതുകൊണ്ടാണ് ഭഗവാൻ വീണ്ടും ഈ ഉപദേശങ്ങൾ അല്ലെങ്കിൽ ആധ്യാത്മിക ജ്ഞാനം അർജുനന് ഉപദേശിച്ചുകൊണ്ട് അത് ഈ ഭൗതിക പ്രപഞ്ചത്തിലേക്ക് ഭഗവാൻ തരുന്നത്. കാരണം നഷ്ടപ്രായം നശിച്ചു പോയത് കൊണ്ട് ഇനി വരുന്ന ജനങ്ങൾക്ക് ഉപകാരപ്രദമാകുവാൻ, കലികാലത്തെ ജനങ്ങൾക്ക് ഈ ആധ്യാത്മിക ജ്ഞാനം ഭഗവത്ഗീത വായിച്ച് മനസ്സിലാക്കി ആധ്യാത്മിക ജ്ഞാനം കരസ്ഥമാക്കുവാൻ വേണ്ടിയിട്ട് ഭഗവാൻ ഈ ഉപദേശങ്ങൾ അർജുനനിലൂടെ നമുക്ക് തന്നിരിക്കുന്നു. അപ്പോൾ ഇവിടെ ശിഷ്യ പരമ്പര, എങ്ങനെയാണ് ശിഷ്യ പരമ്പര വരുന്നത് എന്നിവിടെ കാണിച്ചിരിക്കുകയാണ്. ഇപ്പോഴത്തെ ശിഷ്യ പരമ്പര, അതായത് ഭഗവാൻ കൃഷ്ണനിൽ നിന്ന് ബ്രഹ്മാവ്, പിന്നീട് നാരദർ, വ്യാസർ, പിന്നീട് മാധ്വാചാര്യർ അനേകം ശിഷ്യന്മാരെ ഉണ്ടാക്കി. അതിൽ ആ ശിഷ്യ പരമ്പരയിലൂടെ വന്നിട്ട് ക്രമേണ അത് ചൈതന്യ മഹാപ്രഭുവിലേക്ക് എത്തുന്നു. ചൈതന്യ മഹാപ്രഭുവിൽ നിന്ന് പിന്നീട് അത് ഭക്തി സിദ്ധാന്ത സരസ്വതി 31ാമത്തെ ശിഷ്യൻ, പിന്നീട് 32ാമത്തെ ശിഷ്യനായിട്ട് AC ഭക്തിവേദാന്ത സ്വാമി പ്രഭുപാദ. അതുകൊണ്ട് ആ ശിഷ്യ പരമ്പരയിൽ ഭഗവാന്റെ തന്നെ ശിഷ്യ പരമ്പരയിലൂടെ വന്ന ആ പ്രഭുപാദർ എഴുതിയിട്ടുള്ള ഈ ഭഗവത്ഗീത വായിക്കുന്നത് നമുക്ക് ഏറ്റവും ശ്രേയസ്കരമായിരിക്കും. അപ്പോൾ ഇനി അങ്ങനെയുള്ള ആ ഉപദേശങ്ങളെ ഭഗവാൻ അർജുനനോട് പറയുകയാണ്. സയേവായം മയാ ചേത്യ യോഗഃ പ്രോക്ത പുരാതനഃ ഭക്തോസി മേ സഖാ ചേതി രഹസ്യം ഹേതദുത്തമം. നീ എന്റെ ഭക്തനും മിത്രവുമായത് കൊണ്ടാണ് പരമപുരുഷനുമായി ബന്ധപ്പെടുത്തുന്ന ഈ പുരാതന ശാസ്ത്രം ഞാൻ വിവരിച്ചു തരുന്നത്. അതുകൊണ്ട് അതീന്ദ്രിയമായ ഈ ഗുപ്തജ്ഞാനം ഗ്രഹിക്കാൻ നിനക്ക് കഴിവുണ്ട്. അപ്പോൾ ഭഗവാൻ പറയുന്നു, അർജുനൻ ഭക്തനും ഭഗവാന്റെ മിത്രവുമായത് കൊണ്ടാണ് ഭഗവാൻ പറയുന്ന ഉപദേശം സ്വീകരിക്കാൻ യോഗ്യതയുള്ളത് എന്ന്. ഒരു ഭക്തനാകുമ്പോൾ ആ ഭക്തന്റെ മനസ്സിൽ ഭൗതിക മാലിന്യങ്ങൾ വളരെ കുറവായിരിക്കും, താരതമ്യേന ഉണ്ടാകുകയില്ല. അതായത് ഭൗതികമായിട്ടുള്ള ആസക്തി, ഭഗവാനിൽ വിശ്വാസവും ഭക്തിയും ഉള്ളവരുടെ മനസ്സിൽ
ഭൗതികമായിട്ടുള്ള കൽമഷങ്ങൾ ഒന്നും ഉണ്ടാകുന്നില്ല. അങ്ങനെ വരുമ്പോൾ ഏറെക്കുറെ പരിശുദ്ധമാകുന്ന പരിശുദ്ധമായിട്ടിരിക്കുന്ന നമ്മുടെ ഇന്ദ്രിയങ്ങൾ, ആ ഭക്തന്റെ ഇന്ദ്രിയങ്ങൾ ഉപയോഗിച്ച് ആ ഭക്തന് ഭഗവാന്റെ അതീന്ദ്രിയ ജ്ഞാനം കരസ്ഥമാക്കാനുള്ള കഴിവുണ്ടാകുന്നു. അപ്പോൾ അർജുനന് ഭഗവാൻ ഉപദേശിക്കുന്നത്, അർജുനന് ഈ ആധ്യാത്മിക ജ്ഞാനം ഗ്രഹിക്കുവാൻ കഴിവുണ്ട്, യോഗ്യതയുണ്ട് എന്ന് അറിഞ്ഞുകൊണ്ടാണ് ഭഗവാൻ അർജുനനെ ഇത് ഉപദേശിക്കുന്നത്. കാരണം അർജുനന്റെ ഇന്ദ്രിയങ്ങൾ പരിശുദ്ധമായതുകൊണ്ട് ഭഗവാന്റെ ഉപദേശങ്ങൾ സ്വീകരിക്കുവാനായിട്ട് സാധിക്കും എന്നുള്ളത് കൊണ്ട്. കാരണം അതീന്ദ്രിയമായിട്ടുള്ള ജ്ഞാനം, ഈ ആധ്യാത്മികമായിട്ടുള്ള ജ്ഞാനം നമ്മൾ കരസ്ഥമാക്കണമെങ്കിൽ, നമ്മളുടെ ഉള്ളിലേക്ക് അത് പോയി നമുക്കത് മനസ്സിലാകണമെന്നുണ്ടെങ്കിൽ നമ്മളുടെ ഇന്ദ്രിയങ്ങൾ കുറേശ്ശെയാണെങ്കിലും പരിശുദ്ധമാകണം. ആ ഇന്ദ്രിയങ്ങൾ പരിശുദ്ധമാകാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കുന്നതും ഭഗവാനെ കുറിച്ച് കേൾക്കുന്നതുമെല്ലാം. അങ്ങനെ ക്രമേണ നമ്മുടെ ഇന്ദ്രിയങ്ങൾ പരിശുദ്ധമാകുന്നു. പരിശുദ്ധമാകുന്നതോടുകൂടി ഈ ഭഗവത്ഗീത നമ്മൾക്ക് ക്രമേണ അത് വ്യക്തമായിട്ട് മനസ്സിലാക്കുവാൻ സാധിക്കുന്നു. അപ്പോൾ നമ്മൾ പരിശുദ്ധമായതിനു ശേഷം ഇത് വായിക്കാം എന്നല്ല നമ്മൾ വെക്കേണ്ടത്. പിന്നെയോ ഇത് ദിവസവും വായിക്കുന്നത് വഴി ഈ അതീന്ദ്രിയമായിട്ടുള്ള ഭഗവാന്റെ മുഖത്ത് നിന്ന് വന്നിട്ടുള്ള ഈ ശ്ലോകങ്ങൾ നമ്മൾ വായിക്കുന്നത് വഴി നമ്മുടെ ഇന്ദ്രിയങ്ങൾ പരിശുദ്ധമാകും. അപ്പോൾ അതുവരെ നമുക്കത് മനസ്സിലായില്ലെങ്കിലും കൂടെ നമ്മൾ ദിവസവും വായിക്കുക. വായിച്ച് നമ്മുടെ ഇന്ദ്രിയങ്ങൾ പരിശുദ്ധമാകുന്നത് സമയത്ത് നമുക്ക് ഇത് വ്യക്തമായിട്ട് മനസ്സിലാക്കുവാൻ സാധിക്കും. അതേപോലെ ഭഗവാന്റെ തിരുനാമ ജപവും നമ്മൾ നിരന്തരം ചൊല്ലുന്നത് വഴി നമ്മുടെ ഇന്ദ്രിയങ്ങൾ പരിശുദ്ധമാകുന്നു. ആ പരിശുദ്ധമാകുന്നതോടുകൂടി ആധ്യാത്മിക ജ്ഞാനം, ഭഗവാന്റെ ഉപദേശങ്ങൾ നമുക്ക് ക്ലിയർ ആയിട്ട് മനസ്സിലാക്കുവാൻ സാധിക്കും. അപ്പോൾ അങ്ങനെ ഒരു ഭക്തനും ഭഗവാനിൽ വിശ്വാസമുള്ളവർക്കും മാത്രമേ ഭഗവാന്റെ ഉപദേശങ്ങൾ മനസ്സിലാക്കുവാൻ സാധിക്കുകയുള്ളൂ എന്ന് ഇവിടെ ഭഗവാൻ പറയുന്നു. അർജുനൻ അങ്ങനെയുള്ള ഒരു വ്യക്തി ആയതുകൊണ്ട് ഭഗവാന്റെ ഉപദേശങ്ങൾ മനസ്സിലാക്കുവാൻ സാധിക്കുന്നു. പക്ഷേ അർജുനൻ അപ്പോൾ സംശയമാണ്. കാരണം അർജുനൻ ചോദിക്കുകയാണ്, അർജുന ഉവാച അപരം ഭവതോ ജന്മ പരം ജന്മ വിവസ്വതഃ കഥമേതദ്വിജാനീയാം ത്വമാദൗ പ്രോക്തവാനിതി. അർജുനൻ പറയുന്നു, വിവസ്വാൻ എന്ന സൂര്യദേവൻ അങ്ങയേക്കാൾ വളരെ മുൻപ് ജനിച്ചെന്നിരിക്കെ അങ്ങ് അദ്ദേഹത്തിന് ഉപദേശം നൽകി എന്ന് പറയുന്നത് ഞാൻ എങ്ങനെ മനസ്സിലാക്കും? അപ്പോൾ അർജുനന് ഭഗവാനിൽ വിശ്വാസം ഇല്ലാത്തത് കൊണ്ടാണോ ഇങ്ങനെ ചോദിക്കുന്നത്? തീർച്ചയായിട്ടുമല്ല. കാരണം ഇവിടെ പ്രഭുപാദ പറയുന്നത്, ഭഗവാനിൽ വിശ്വാസം ഇല്ലാത്തവർക്ക്, കൃഷ്ണനെ പരംപുരുഷനായ ഭഗവാനായി സ്വീകരിക്കാൻ ഇഷ്ടപ്പെടാത്ത അസുരന്മാർക്ക് വേണ്ടി ആണ് കൃഷ്ണനെ പറ്റി അർജുനൻ ഇങ്ങനെ ചോദിക്കുന്നത് എന്ന്. അപ്പോൾ അർജുനൻ അറിയാം ഭഗവാൻ ആദിമ ഗുരുവാണ്, ഭഗവാനാണ് എന്നെല്ലാം അർജുനൻ അറിയാം. എങ്കിലും അർജുനൻ ഇങ്ങനെ ചോദിക്കുന്നത്, വരും കാലങ്ങളിൽ ഭഗവാനെ സംശയിക്കുന്നവരുണ്ടാകാം. അവരിങ്ങനെ ഒരു ചോദ്യം ചോദിച്ചു എന്നിരിക്കും. അപ്പോൾ ഇപ്പോൾ തന്നെ ഇത് ചോദിച്ച് ഭഗവാന്റെ മുഖത്ത് നിന്ന് തന്നെ ഇതിനെക്കുറിച്ചുള്ള ഉത്തരം വന്നു കഴിഞ്ഞാൽ ആർക്കും ഒരു സംശയവും ഉണ്ടാകുകയില്ല. അതിനു വേണ്ടിയിട്ട്, സാധാരണ ജനങ്ങൾക്ക് വേണ്ടിയിട്ടാണ് അർജുനൻ ഇങ്ങനെ ചോദിച്ചിരിക്കുന്നത്. അതായത് സൂര്യദേവന്റെ ഉത്ഭവസ്ഥ സമയം വളരെ മുൻപാണ്. ഭഗവാനാണെങ്കിലോ ദ്വാപര യുഗത്തിലാണ് കൃഷ്ണനായിട്ട് അവതരിച്ചിരിക്കുന്നത്. അപ്പോൾ എങ്ങനെയാണ് ഭഗവാൻ കൃഷ്ണൻ സൂര്യദേവനെ ഉപദേശിച്ചിട്ടുള്ളത് എന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല എന്നാണ് അർജുനന്റെ ചോദ്യം. സാധാരണ ജനങ്ങൾ അത് ചോദിച്ചു എന്നിരിക്കാം. അതുകൊണ്ട് ഭഗവാൻ അതിന് എന്ത് ഉത്തരമാണ് നൽകുന്നത്? ശ്രീ ഭഗവാൻ ഉവാച ബഹൂനി മേ വ്യതീതാനി ജന്മാനി തവ ചാർജുന താന്യഹം വേദ സർവാണി നത്വം വേദ പരന്തപ. ഭഗവാൻ പറഞ്ഞു, എനിക്കും നിനക്കും എണ്ണമറ്റ ജന്മങ്ങൾ കഴിഞ്ഞു പോയിരിക്കുന്നു. എനിക്കതെല്ലാം ഓർമ്മിക്കാൻ കഴിയും, നിനക്ക് അത് സാധ്യമല്ല എന്ന് ഭഗവാൻ പറയും. അപ്പോൾ ഭഗവാൻ എങ്ങനെ, നമ്മൾ ജീവജാലങ്ങൾ എങ്ങനെ എത്രമാത്രം അനാദികാലമായിട്ട് പല പല ശരീരങ്ങൾ എടുക്കുന്നുവോ അതുപോലെ തന്നെ ഭഗവാനും അനേകം അവതാരങ്ങൾ എടുത്തിട്ടുണ്ട്. അതുകൂടാതെ ഭഗവാനും ഓരോ ശരീരത്തിനുള്ളിലും പരമാത്മാവായിട്ട് വന്നിട്ടുണ്ട്. അതുകൊണ്ട് ഭഗവാന് ഭൂതം ഭാവി വർത്തമാനം എല്ലാം അറിയാം. നമ്മൾ എത്രമാത്രം ശരീരങ്ങൾ എടുത്തുവോ ആ ശരീരങ്ങളിലെല്ലാം തന്നെ ഭഗവാൻ പരമാത്മാവായിട്ട് നമ്മുടെ കൂടെ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് നമ്മളെ കുറിച്ച് അറിവില്ലെങ്കിലും ഭഗവാന് നമ്മുടെ ആ ജീവാത്മാവിന്റെ ഭൂതം ഭാവി വർത്തമാനം എല്ലാം അറിയാൻ സാധിക്കും. കാരണം ഭഗവാൻ നമ്മുടെ ഹൃദയത്തിനുള്ളിൽ, അല്ലെങ്കിൽ നമ്മുടെ ഈ ഭൗതിക ശരീരത്തിനുള്ളിൽ ഭഗവാൻ പരമാത്മാവായിട്ടുണ്ടെങ്കിലും
നമ്മൾ ജീവാത്മാക്കൾ ഭൗതിക ശരീരം സ്വീകരിക്കുന്നതോടുകൂടി നമ്മൾ ദേഹബോധത്തിലാകുന്നുവെങ്കിലും ഭഗവാൻ പരമാത്മാവായിട്ട് വസിക്കുന്നത് അദ്ദേഹത്തിന്റെ ആധ്യാത്മിക പ്രകൃതിയോടുകൂടി തന്നെയാണ്. അദ്ദേഹം ഭൗതികമായിട്ട് ഒന്നും തന്നെ സ്വീകരിക്കുന്നില്ല. ഈ ഭൗതിക ശരീരം അദ്ദേഹത്തെ ഒരിക്കലും അഫക്റ്റ് ചെയ്യുന്നില്ല. അതായത് നമ്മളെ ത്രിഗുണങ്ങൾ ബാധിക്കുന്നു. നമ്മൾ ഭൗതിക ശരീരം സ്വീകരിക്കുമ്പോൾ ആ ദേഹബോധത്തിലാകുന്നു എന്നുണ്ടെങ്കിലും ഭഗവാനെ ഇതൊന്നും ബാധിക്കുന്നില്ല. അദ്ദേഹം ഈശ്വരനായിട്ട് തന്നെയാണ് നമ്മുടെ ഹൃദയത്തിൽ വസിക്കുന്നത്. അതുകൊണ്ട് അദ്ദേഹത്തിന് ഇതെല്ലാം ഓർമ്മിക്കാൻ കഴിയുന്നു. എത്രമാത്രം ജന്മങ്ങൾ അവതാരങ്ങൾ ഭഗവാൻ എടുത്തിട്ടുണ്ട്, എത്രമാത്രം ജന്മങ്ങൾ ഓരോ ജീവിയും എടുത്തിട്ടുണ്ട് എന്നുള്ളതെല്ലാം ഭഗവാൻ ഓർക്കാൻ കഴിയുന്നു. പക്ഷേ നമുക്കത് സാധ്യമല്ല. കാരണം എന്താണ്? കാരണം നമ്മൾ ഒരു ജന്മം കഴിഞ്ഞ് അടുത്ത ശരീരത്തിലേക്ക് നമ്മൾ പോകുന്നതോടുകൂടി പഴയതെല്ലാം നമ്മൾ മറക്കുന്നു എന്നതാണ്. ശരീരം മാറുന്നതോടുകൂടി ജീവാത്മാവിന് മുൻ ജന്മസ്മരണകളും നഷ്ടപ്പെടുന്നു എന്നത് ഇവിടെ ഓർമ്മിക്കേണ്ടി വരുന്നു. ഭഗവാൻ തന്റെ സച്ചിദാനന്ദ രൂപം ഒരിക്കലും മാറ്റാത്തത് കൊണ്ട് അദ്ദേഹം എല്ലാം സ്മരിക്കുന്നു. അദ്വൈത മൂർത്തിയായ അവിടത്തേക്ക് ആത്മാവും ശരീരവും ഒന്ന് തന്നെ. അദ്ദേഹവുമായി ബന്ധമുള്ളതെല്ലാം ആധ്യാത്മികനാണ്. എന്നാലോ ബദ്ധനായ ജീവാത്മാവിന് ശരീരവും ആത്മാവും രണ്ടാണ്, ഭിന്നങ്ങളാണ്. നമ്മുടെ ഈ ശരീരം ഭൗതികമാണ്, എന്നാൽ നമ്മുടെ ശരീരത്തിനുള്ളിലുള്ള ജീവാത്മാവ് ആധ്യാത്മികനാണ്. രണ്ടും വ്യത്യസ്തങ്ങളാണ്. എന്നാൽ ഭഗവാന്റെ ശരീരവും ഭഗവാന്റെ ആത്മാവും സച്ചിദാനന്ദമാണ്. രണ്ടിനും തമ്മിൽ വ്യത്യാസമില്ല. അദ്ദേഹം പരമാത്മാവായിട്ട് വരുമ്പോഴും മത്സ്യ കൂർമ്മ വരാഹ നരസിംഹമായിട്ടുള്ള അവതാരങ്ങൾ എടുക്കുമ്പോഴും എല്ലാം തന്നെ അദ്ദേഹത്തിന്റെ ആ അവതാരങ്ങൾ എല്ലാം തന്നെ ആധ്യാത്മികമാണ്. അദ്ദേഹത്തിന്റെ ശരീരത്തിനും ആത്മാവിനും തമ്മിൽ വ്യത്യാസമില്ല. ഭഗവാൻ ഇത് രണ്ടും വ്യത്യസ്തങ്ങളല്ലാത്തത് കൊണ്ട് അദ്ദേഹം ഭൗതിക രംഗത്ത് അവതരിക്കുമ്പോഴും സാമാന്യ ജനങ്ങളിൽ നിന്ന് വ്യത്യസ്തമായിരിക്കും. അപ്പോൾ അദ്ദേഹം നമ്മൾ ഒരു പശുവായിട്ടോ ഒരു പൂച്ചയായിട്ടോ നായിയായിട്ടോ ഒരു പുഴുവായിട്ടോ എന്തെല്ലാം ആയിട്ട് നമ്മൾ ജന്മം എടുക്കുമ്പോഴും എന്തെല്ലാം ശരീരങ്ങൾ നമ്മൾ സ്വീകരിക്കുമ്പോഴും ആ ശരീരത്തിലെല്ലാം നമ്മുടെ ഒപ്പം വരുന്ന പരമാത്മാവിന് ആധ്യാത്മിക രൂപം തന്നെയായിരിക്കും. അതുകൊണ്ട് അദ്ദേഹത്തിന് നമ്മൾ എത്രമാത്രം ശരീരങ്ങൾ എടുത്തിട്ടുണ്ട് മുൻപ്, ഇപ്പോൾ ആരായിരിക്കുന്നു, ഇനി വരാൻ പോകുന്നത് എന്ത്, എല്ലാം അദ്ദേഹത്തിന് അറിയുവാൻ സാധിക്കുന്നു. അതാണ് ഭഗവാനും നമ്മൾ ജീവാത്മാക്കളും തമ്മിലുള്ള വ്യത്യാസം എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇനി ഭഗവാന്റെ അവതാരം അങ്ങനെയാണെങ്കിൽ ഭഗവാന്റെ അവതാരം എങ്ങനെയാണ്? എന്തുകൊണ്ട് അദ്ദേഹത്തിന് എല്ലാം ഓർമ്മിക്കുവാൻ സാധിക്കുന്നു? അജോഭിസന്നവ്യയാത്മാ ഭൂതാനാമീശ്വരോഭിസൻ പ്രകൃതിം സ്വാമധിഷ്ഠായ സംഭവാമ്യാത്മമായയാ. എനിക്ക് പിറവിയില്ല. അജോഭിസൻ, ഞാൻ അജനാണ്, ജന്മമില്ലാത്തവനാണ് എന്ന് ഭഗവാൻ പറയുന്നു. അവ്യയ ആത്മാ, ഒരിക്കലും നശിക്കാത്ത എന്റെ അതീന്ദ്രിയ ശരീരത്തിന് നാശം നേരിടുന്നില്ല എന്ന് ഭഗവാൻ പറയുന്നു. ഭൂതാനാം ഈശ്വരോഭിസൻ, ഭൂതം എന്ന് പറഞ്ഞാൽ എല്ലാ ജീവജാലങ്ങൾക്കും, ഈശ്വരഃ എല്ലാവർക്കും അധിപതിയാണ് ഞാൻ. അപ്പോൾ അങ്ങനെയുള്ള ഭഗവാൻ എങ്ങനെയാണ് അവതരിക്കുന്നത്? പ്രകൃതിം സ്വാമധിഷ്ഠായ സംഭവാം ആത്മമായ. പ്രകൃതി, എന്റെ ഭഗവാൻ പറയുന്നത് എന്റെ ആധ്യാത്മിക പ്രകൃതി, എന്റെ ആധ്യാത്മിക സ്വരൂപത്തിൽ തന്നെ സ്വാമധിഷ്ഠായ, അതിനോട് അതിൽ അധിഷ്ഠിതമായിട്ടാണ് സംഭവാമി, ഞാൻ പ്രകടമാകുന്നത്, സംഭവിക്കുന്നത് എന്ന് ഭഗവാൻ പറയുന്നു. ആത്മമായ, ഭഗവാന്റെ അന്തരംഗ ശക്തിയുടെ ശക്തിയാൽ ഭഗവാൻ ഓരോ തവണയും ഇവിടെ ഭൗതിക പ്രപഞ്ചത്തിലേക്ക് വരുമ്പോഴും തന്റെ സ്വന്തം സ്വരൂപത്തിൽ, ആധ്യാത്മിക രൂപത്തിൽ തന്നെയാണ് അദ്ദേഹം അവതരിക്കുന്നത്. അതുകൊണ്ടാണ് ഭഗവാന്റെ ഈ ഭൗതിക പ്രപഞ്ചത്തിലേക്ക് വരുന്ന വരവിനെ അവതാരം അല്ലെങ്കിൽ ഭഗവാൻ പ്രകടമാകുന്നു, അപ്രത്യക്ഷമാകുന്നു എന്നെല്ലാം നമ്മൾ പറയുന്നു. എന്നാൽ നമ്മുടേതാണെങ്കിലോ നമ്മൾ ജനിക്കുന്നു, മരിക്കുന്നു. കാരണം നമ്മൾ ഒരു ഭൗതിക ശരീരം എടുക്കുന്നത് കൊണ്ട് ആ ഭൗതിക ശരീരത്തിന് പിറവിയുണ്ട്, ഭൗതിക ശരീരത്തിന് മരണവുമുണ്ട്. എന്നാൽ ഭഗവാന്റേതാണെങ്കിലോ ഭഗവാന്റെ ആധ്യാത്മിക ശരീരമാണ്. ആ ശരീരം നമ്മുടെ കൺമുന്നിൽ പ്രത്യക്ഷമാകുന്നു, നമ്മുടെ കൺമുന്നിൽ നിന്ന് മറയുന്നു, അത്രമാത്രം. അതിന് ആ ആധ്യാത്മികതയ്ക്ക് ഒരു കോട്ടവും സംഭവിക്കുന്നില്ല. അപ്പോൾ ഇതിന് ഉദാഹരണമായിട്ട് നമുക്ക് ഭഗവാൻ കൃഷ്ണന്റെ തന്നെ അവതാരം എടുക്കാം. ഭഗവാൻ കൃഷ്ണൻ ദേവകിക്കും വസുദേവർക്കും മുന്നിൽ ആ കാരാഗ്രഹത്തിൽ വെച്ച് പ്രത്യക്ഷനായത്
ചതുർഭുജധാരിയായിട്ടുള്ള നാരായണ രൂപത്തിലാണ്. അദ്ദേഹം അങ്ങനെ പ്രത്യക്ഷനായി അവർക്ക് വേണ്ടുന്ന ഉപദേശങ്ങളെല്ലാം കൊടുക്കുന്നു. ഈ ഭഗവാനെ ഇവിടെ നിന്ന് കൊണ്ടുപോയി ഗോകുലത്തിൽ യശോദയുടെ പക്കൽ സമർപ്പിക്കണം, അവിടെ കിടത്തണം, അവിടെയുള്ള പെൺകുഞ്ഞിനെ എടുത്ത് ഇവിടേക്ക് കൊണ്ടുവരണം എന്നുള്ള എല്ലാ ഉപദേശങ്ങളും ഭഗവാൻ സ്വയം വസുദേവർക്ക് കൊടുക്കുകയാണ് ഉണ്ടായത്. അതാണ് ഭഗവാന്റെ അവതാരം എന്നും നമ്മളുടേത് ജന്മം എന്നും പറയുന്നത്. ഭഗവാന്റെ അവതാരം എന്നുള്ളത് ഭഗവാൻ തന്റെ സ്വന്തം ആധ്യാത്മിക ശക്തിയാൽ ഭഗവാൻ പ്രകടമാകുകയാണ് ചെയ്യുന്നത്. ഇനി എന്തിനു വേണ്ടിയിട്ട് അങ്ങനെയാണെങ്കിൽ ഭഗവാൻ അവതരിക്കുന്നു? ഓരോ തവണയും ഭഗവാന്റെ അവതാരത്തിന് എന്തെങ്കിലും ഉദ്ദേശമുണ്ടോ? യഥാ യഥാ ഹി ധർമ്മസ്യ ഗ്ലാനിർഭവതി ഭാരത അഭ്യുത്ഥാനമധർമ്മസ്യ തഥാത്മാനം സൃജാമ്യഹം. എപ്പോൾ എവിടെ ധർമാചരണത്തിന് ക്ഷയം നേരിടുന്നുവോ, എപ്പോൾ അധർമ്മം തഴച്ചു വളരുന്നുവോ, അപ്പോഴെല്ലാം ഞാൻ അവതരിക്കുന്നു ഹേ ഭാരത. അപ്പോൾ ധർമ്മത്തിന്റെ ആചരണത്തിന് ക്ഷയം സംഭവിക്കുന്നത് എങ്ങനെയാണ്? ഭഗവാന്റെ ആധ്യാത്മിക ഉപദേശങ്ങൾ നഷ്ടപ്പെടുമ്പോൾ. ഭഗവാൻ ധർമ്മം തു സാക്ഷാത് ഭഗവത് പ്രണീതം. ഭഗവാൻ എന്ത് പറയുന്നുവോ അതാണ് ധർമ്മം. ഭഗവാനിൽ നിന്ന് ഉത്ഭവിച്ചതാണ് ധർമ്മം. മനുഷ്യനായിട്ട് ജനിക്കുന്നത് വഴി നമ്മൾ എങ്ങനെയുള്ള ജീവിതം നയിക്കണം എന്നുള്ളത് ഭഗവാനാൽ ഉപദേശിക്കപ്പെട്ടിരിക്കുന്നു. പക്ഷേ അതിന് കോട്ടം തട്ടുമ്പോൾ, അസുര സ്വഭാവികൾ തന്നിഷ്ടപ്രകാരം ജീവിക്കാൻ തുടങ്ങുമ്പോൾ, പ്രാമാണികതയും ശാസ്ത്ര പ്രമാണങ്ങളെല്ലാം ധിക്കരിച്ചുകൊണ്ട്, ഭഗവാന്റെ ധർമാചരണങ്ങളെല്ലാം ധിക്കരിച്ചുകൊണ്ട് സ്വന്തം ഇഷ്ടപ്രകാരം ഓരോരുത്തരും ജീവിക്കാൻ തുടങ്ങുമ്പോൾ എന്ത് സംഭവിക്കുന്നു? അധർമ്മം തഴച്ചു വളരുന്നു. അങ്ങനെ അധർമ്മം തഴച്ചു വളരുമ്പോൾ ഭഗവാൻ അവതരിക്കുന്നു. എന്തിനായിക്കൊണ്ടാണ് ഭഗവാൻ അവതരിക്കുന്നത്? പരിത്രാണായ സാധൂന വിനാശായ ച ദുഷ്കൃതാം ധർമ്മ സംസ്ഥാപനാർത്ഥായ സംഭവാമി യുഗേ യുഗേ. ഭഗവാൻ പറയുന്നത്, ഞാൻ യുഗം തോറും അവതരിക്കുന്നു. ഓരോ യുഗത്തിലും ഭഗവാൻ അവതരിക്കും. എന്തിനു വേണ്ടിയിട്ട്? ആ ഓരോ യുഗത്തിലും ഇങ്ങനെ ധർമ്മത്തിന് ചുതി വരികയും അധർമ്മം തഴച്ചു വളരുകയും ചെയ്യുമ്പോൾ ഭഗവാൻ അവതരിക്കും. എന്തിനായിക്കൊണ്ട്? പരിത്രാണായ സാധൂന. സാധു എന്ന് പറയുന്നത് ഇവിടെ സംസ്കൃതത്തിലെ സാധു എന്നുള്ള വാക്കിന്റെ അർത്ഥം ഭക്തന്മാർ, ഭഗവാന്റെ ഭക്തന്മാർ, അവരെയാണ് സാധു എന്ന് വിളിക്കുന്നത്. ആ ഭഗവാന്റെ ഭക്തന്മാരെ ഭഗവാനിൽ പൂർണ്ണമായിട്ടും വിശ്വാസം അർപ്പിച്ചുകൊണ്ട് ഭഗവാന്റെ സേവകൾ ചെയ്തുകൊണ്ട് ഭഗവാന്റെ ആശ്രയത്തിൽ ഇരിക്കുന്നവർക്ക് അവർക്ക് ആശ്രയം കൊടുക്കുവാൻ, അവരുടെ ഭക്തിക്ക് ഒരിക്കലും കോട്ടം വരാതെ അവരെ സംരക്ഷിക്കുവാനായിട്ട് ഭഗവാൻ അവതരിക്കുന്നു. ഇല്ലെങ്കിലോ ഭഗവാന്റെ ഭക്തിയിൽ ആർക്കും വിശ്വാസം വരില്ല. കാരണം ഭഗവാൻ തങ്ങളെ സംരക്ഷിക്കും, തങ്ങൾ ഭഗവാന്റെ സേവകൾ ചെയ്യുന്നത് വഴി ഭഗവാന്റെ സംരക്ഷണത്തിലാണ് ഞങ്ങൾ, ഭഗവാൻ ഞങ്ങളെ സംരക്ഷിക്കും, ഭഗവാൻ അവതരിക്കുമെന്ന് പൂർണ്ണ വിശ്വാസത്തോടു കൂടിയാണ് ഭക്തന്മാർ ഭഗവാനെ സേവിക്കുന്നത്. അപ്പോൾ ഈ അധർമ്മികളായിട്ടുള്ള അസുരന്മാർ ആ ഭക്തന്മാരെ നിന്ദിക്കുകയും അവരെ ഉപദ്രവിക്കുകയും ചെയ്യുമ്പോൾ ഭഗവാൻ അവരെ സംരക്ഷിക്കാനായിട്ട് അവതരിച്ചില്ലെങ്കിലോ അവരിൽ ഉണ്ടാകുന്ന വിശ്വാസങ്ങൾ ഇല്ലാതാകുന്നു. അപ്പോൾ ഹിരണ്യകശിപു പ്രഹ്ലാദനെ വളരെയധികം ഉപദ്രവിച്ചു. പക്ഷെ ഒരിക്കലും പ്രഹ്ലാദനിൽ നിന്ന് ഭഗവാനോടുള്ള വിശ്വാസത്തിന് ഒരു കോട്ടവും തെറ്റിയില്ല. അപ്പോൾ എത്രമാത്രം ഉപദ്രവിച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അനേകം തവണ പ്രഹ്ലാദനെ കൊല്ലുവാൻ തന്നെ ഹിരണ്യകശിപു തയ്യാറായി. അവസാനം മടുത്തിട്ട് ഹിരണ്യകശിപു എന്ത് പറയുന്നു? എന്നാൽ നിന്നെ വധിക്കാൻ എനിക്ക് സാധിക്കുന്നില്ല, എന്നാൽ നീ ആരാധിക്കുന്ന ആ നാരായണൻ എവിടെയുണ്ട് എന്ന് പറയും, ഞാൻ ആ നാരായണനെ തന്നെ വധിച്ചു കളയാം എന്ന് പറഞ്ഞിട്ടാണ് ഹിരണ്യകശിപു വാളെടുത്തിട്ട് ആ നാരായണനെ അന്വേഷിക്കുന്നത്. അപ്പോൾ പ്രഹ്ലാദൻ പറയുന്നു, എല്ലാ ദിക്കിലും ഉണ്ട് ഭഗവാൻ. അപ്പോൾ ആ പ്രഹ്ലാദന്റെ ഭഗവാന്റെ ശുദ്ധഭക്തനായിട്ടുള്ള പ്രഹ്ലാദന്റെ വാക്കിന് വില കൊടുത്തുകൊണ്ട് ആ ഭഗവാൻ ആ സ്തംഭത്തിൽ നിന്ന് പുറത്തേക്ക് വരുന്നു. കാരണം എന്റെ ഭക്തന്റെ വാക്കിന് ഒരിക്കലും നാശം സംഭവിക്കില്ല എന്ന് ഭഗവാൻ പറയുന്നു. നമേ ഭക്തഃ പ്രണശ്യതി എന്ന് ഭഗവാൻ പറയുന്നു. അപ്പോൾ എന്റെ ഭക്തന്മാർക്ക് ഒരിക്കലും നാശം സംഭവിക്കുകയില്ല, ഭഗവാൻ അവരെ സംരക്ഷിക്കുമെന്നുള്ള ഉറപ്പ് ഭഗവാൻ തരുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ആ സാധുക്കളെ ഭക്തന്മാരെ സംരക്ഷിക്കാനും വിനാശായ ച ദുഷ്കൃതാം, ദുഷ്കൃതികളായിട്ടുള്ളവരെ, ദുഷ്കൃതികൾ ആരാണ്? ഭഗവാനെ അനുസരിക്കാതെ തന്നിഷ്ടം പോലെ പ്രവർത്തിക്കുന്നവരും ഭഗവാന്റെ ഭക്തന്മാരെ ഉപദ്രവിക്കുന്നവരുമായിട്ടുള്ള ആ ദുഷ്കൃതികളെ നശിപ്പിക്കുവാനുമായിട്ട്, കൂടാതെ ധർമ്മ സംസ്ഥാപനാർത്ഥായ, ധർമ്മം പുനഃസ്ഥാപിക്കാനായിട്ട്,
എങ്ങനെയാണ് കുരുക്ഷേത്ര യുദ്ധക്കളത്തിൽ അധർമ്മികളായിട്ടുള്ള എല്ലാ രാജാക്കന്മാരെയും ഒന്നിച്ചു ചേർത്ത് അവരെ എല്ലാവരെയും ഇല്ലാതാക്കിയിട്ട് ഭഗവാൻ യുധിഷ്ഠിരന്റെ നേതൃത്വത്തിൽ ഒരു ധർമ്മ രാജ്യം പിന്നീട് ഉണ്ടാക്കുന്നു. അങ്ങനെ അതിനു വേണ്ടിയിട്ട് യുഗം തോറും ഭഗവാൻ അവതരിക്കുന്നു എന്നാണ് പറയുന്നത്. എല്ലാ യുഗത്തിലും ഭഗവാൻ അവതരിക്കുന്നു. അപ്പോൾ ഈ യുഗത്തിലും കലിയുഗത്തിലും ഭഗവാൻ ഇപ്പോൾ അവതരിച്ചത് എങ്ങനെയായിട്ട്? ഒരു അസുരന്മാരെ നിഗ്രഹിക്കാനായിട്ട് കയ്യിൽ ചക്രമെല്ലാം കൊണ്ടല്ല. ഈ യുഗത്തിൽ ഭഗവാൻ ഭക്തനായിട്ടാണ് അവതരിച്ചത്. ഭക്തന്റെ രൂപത്തിൽ ഭഗവാൻ അവതരിച്ചു. അങ്ങനെ വാളുകൊണ്ടോ അല്ലെങ്കിൽ ചക്രം കൊണ്ടോ എല്ലാവരെയും അസുരന്മാരെ ഇല്ലാതാക്കുകയല്ല, പിന്നെയോ അവരുടെ ഹൃദയത്തിലെ അസുര സ്വഭാവത്തെ ആ നാമസങ്കീർത്തനം കൊണ്ട് ഇല്ലാതാക്കുവാനായിട്ടാണ് ഭഗവാൻ ഭക്തനായിട്ട് അവതരിക്കുന്നത്. കലിയുഗത്തിൽ ഭക്തി ഒന്നുകൊണ്ട് മാത്രം, നാമസങ്കീർത്തനം ഒന്നുകൊണ്ട് മാത്രം നമുക്ക് മോചനം ലഭിക്കുന്നു എന്നുള്ളത് കൊണ്ട് ഭഗവാൻ ഭക്തനായിട്ട് അവതരിക്കുന്നു. എല്ലാവർക്കും ആ ഭക്തിയുടെ ഉപദേശങ്ങൾ കൊടുക്കുന്നു. അങ്ങനെ നാമസങ്കീർത്തനം എന്നുള്ള ആയുധം വഴി എല്ലാവരുടെയും മനസ്സിലെ മാലിന്യങ്ങളെ നീക്കിക്കളയുവാനായിട്ട് ഭഗവാൻ ഭക്തനായിട്ട് ചൈതന്യ മഹാപ്രഭുവായിട്ട് അദ്ദേഹം അവതരിക്കുകയുണ്ടായി. ഇങ്ങനെയുള്ള ഭഗവാനെ കുറിച്ചുള്ള ഈ അറിവ്, ഈ ജ്ഞാനം കരസ്ഥമാക്കുന്നത് നമുക്ക് എന്ത് ഗുണമാണ് ചെയ്യുന്നത് എന്ന് ഭഗവാൻ ഇവിടെ പറയുന്നു. ജന്മകർമ്മചമേ ദിവ്യം ഏവം യോ വേത്തി തത്വതഃ ത്യക്ത്വാ ദേഹം പുനർജന്മ നൈതി മാമേതി സോർജുന. എന്റെ ജനനത്തിന്റെയും പ്രവർത്തികളുടെയും അതീന്ദ്രിയ സ്വഭാവം ഗ്രഹിച്ചവർ മരണശേഷം വീണ്ടും ഭൗതിക ലോകത്തിൽ പിറക്കുന്നില്ല, അവർ ശാശ്വതമായ എന്റെ ലോകത്തിൽ എത്തുന്നു എന്ന് ഭഗവാൻ പറയുന്നു. അങ്ങനെ ഭഗവാന്റെ ജനനവും ഭഗവാൻ ഇപ്പോൾ പറഞ്ഞു. ഭഗവാന്റെ ജനനം അല്ലെങ്കിൽ അവതാരം എന്നുള്ളത് ആധ്യാത്മികമാണ് എന്ന് പറഞ്ഞു. കൂടാതെ ഭഗവാന്റെ പ്രവൃത്തികൾ അധർമ്മം ഇല്ലാതാക്കി ധർമ്മത്തെ പുനഃസ്ഥാപിക്കുക എന്നുള്ള ഭഗവാന്റെ അതീന്ദ്രിയമായിട്ടുള്ള പ്രവൃത്തികളെല്ലാം അതിന്റെ ആധ്യാത്മിക സ്വഭാവം ഗ്രഹിച്ചവർക്ക് മരണശേഷം വീണ്ടും ഭൗതിക ലോകത്തിൽ അവർ പിറക്കുന്നില്ല, പിന്നീട് അവർക്ക് പുനർജന്മമില്ല, അവർക്ക് ഭഗവാന്റെ ധാമത്തിലേക്ക് പോകുവാൻ സാധിക്കും. അപ്പോൾ ഭഗവാനെ കുറിച്ചുള്ള ഈ ജ്ഞാനം നമ്മൾ കരസ്ഥമാക്കണമെങ്കിൽ നമ്മൾ ഭക്തരാകണം, ഭഗവാനെ പൂർണ്ണമായിട്ടുള്ള വിശ്വാസം ഉണ്ടാകണം. അങ്ങനെ നമ്മൾ ഭഗവാന്റെ സേവകൾ ചെയ്ത് പരിശുദ്ധമാകുന്നതോടുകൂടി ഭഗവാനെ കുറിച്ചുള്ള പൂർണ്ണ ജ്ഞാനം നമുക്ക് കരസ്ഥമാക്കാൻ സാധിക്കുന്നു. ഞാനിപ്പോൾ വായി കൊണ്ട് പറയുന്നതും നിങ്ങൾ കേൾക്കുന്നതുമല്ല, പിന്നെയോ നമ്മൾ പരിശുദ്ധരാകുന്നതോടുകൂടി നമ്മുടെ ഹൃദയത്തിലേക്ക് ആ ജ്ഞാനം ഭഗവാൻ സ്വയം പ്രകാശിപ്പിക്കുന്നു. നമ്മുടെ ഉള്ളിന്റെ ഉള്ളിൽ ആ ജ്ഞാനം തെളിഞ്ഞു വരുന്നു. ആ ജീവാത്മാവിന്റെ അജ്ഞാനം പൂർണ്ണമായിട്ടും നീങ്ങി ജീവാത്മാവ് ഈ ആധ്യാത്മിക ജ്ഞാനം കൊണ്ട് പ്രകാശമാനമാകുന്നു. അതാണ് ശരിയായിട്ടുള്ള അതീന്ദ്രിയമായിട്ടുള്ള ജ്ഞാനം കരസ്ഥമാക്കുക എന്നുള്ളത്. അതുവരെ നമ്മൾ ചെയ്യുന്ന ഈ ദേവകാര്യങ്ങളെല്ലാം തന്നെ നമ്മളെ പരിശുദ്ധമാക്കാനുള്ള സാധനാ പ്രക്രിയകളാണ്. അങ്ങനെ സാധനാ പ്രക്രിയകൾ ചെയ്ത് നമ്മൾ പരിശുദ്ധമാക്കണം. നമ്മുടെ ഇന്ദ്രിയങ്ങളെല്ലാം ആ ഭൗതികതയിൽ നിന്ന് പൂർണ്ണമായിട്ടും വിരക്തി നേടി പൂർണ്ണമായും മുക്തരായി ഭഗവാനിൽ തന്നെ ഉറച്ചു നിൽക്കണം നമ്മുടെ ശ്രദ്ധാഭക്തി. അപ്പോൾ മാത്രമേ ഭഗവാൻ ഈ പറയുന്ന ആധ്യാത്മിക ജ്ഞാനം നമുക്ക് കരസ്ഥമാക്കുവാനായിട്ട് സാധിക്കുകയുള്ളൂ. അങ്ങനെ ആധ്യാത്മിക ജ്ഞാനം കരസ്ഥമാക്കി കഴിഞ്ഞാൽ ഭഗവാൻ ഇവിടെ പറയുന്നുണ്ട് അടുത്ത ശ്ലോകത്തിൽ. ഇവിടെ കൊടുത്തിരിക്കുന്നത് ഭഗവാന്റെ ലീലയാണ്, ഒരു ദാമോദര ലീല എന്നുള്ള ഭഗവാന്റെ ലീല. അതായത് ഭഗവാൻ ദാമോദരനായിട്ട് ഭഗവാന്റെ വയറ്റിൽ യശോദാമ്മ കയർ കൊണ്ട് കെട്ടിയിടുന്നു. അങ്ങനെ ഭഗവാനായിട്ടുള്ള ഭഗവാനെ ഭക്തി മൂലം ആ ഭക്തി കൊണ്ട് യശോദ കയർ കൊണ്ട് ഭഗവാനെ കെട്ടിയിടുവാൻ സാധിച്ചു എന്നാണ് പറയുന്നത്. അപ്പോൾ അത് എല്ലാവർക്കും അറിവുണ്ടാകും. എന്നാലും ഇവിടെ പറഞ്ഞിരിക്കുന്നത് ഞാൻ പറയാം. ഭഗവാൻ കൃഷ്ണൻ ചെറിയ കണ്ണനായിരിക്കുന്ന സമയത്ത്, കുട്ടിയായിരിക്കുന്ന സമയത്ത് ഒരു ദിവസം ഉണർങ്ങി എണീറ്റ് അമ്മയുടെ അടുത്തേക്ക് വരുന്നു. അമ്മ അവിടെ തൈര് കടഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അമ്മയുടെ അടുത്തേക്ക് വന്നിട്ട് പാൽ കുടിക്കണം എന്ന് പറയുന്നു. അപ്പോൾ ഭഗവാനെ മടിയിൽ കിടത്തി യശോദ പാല് കൊടുത്തിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് യശോദയ്ക്ക് അടുക്കളയിൽ പാൽ തിളപ്പിക്കാൻ വെച്ചിരിക്കുന്ന പാൽ കവിഞ്ഞു പോകുന്നത് ശബ്ദം കേൾക്കുന്നത്. യശോദ വേഗം ഭഗവാനെ താഴെ ഇരുത്തി അടുപ്പിൽ നിന്ന് പാല് താഴേക്ക് എടുക്കുവാനായിട്ട് പോകുന്നു. അത് ഉണ്ണിക്കണ്ണന് ഒട്ടും തന്നെ ഇഷ്ടമായില്ല. തന്നേക്കാൾ പ്രാധാന്യം അമ്മയ്ക്ക് അടുപ്പത്ത് വെച്ചിരിക്കുന്ന പാലല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് ദേഷ്യത്തിൽ എന്ത് ചെയ്യുന്നു, അമ്മ കടന്നുകൊണ്ടിരുന്ന തൈരും കുടവും എല്ലാം പൊട്ടിച്ച്
അവിടെ ഉണ്ടായിരുന്ന തൈരെല്ലാം കഴിച്ച്, കൂടാതെ അമ്മ എടുത്തു വെച്ചിരിക്കുന്ന വെണ്ണക്കുടങ്ങളും എല്ലാം പൊട്ടിച്ചെല്ലാം കുരങ്ങന്മാർക്കും എല്ലാം ആയിട്ട് വീതിച്ചു കൊടുത്ത് അവിടെ എല്ലാം ഒരു അലങ്കോലമാക്കിയിടുന്നു ഭഗവാൻ. ഇതെല്ലാം കണ്ടുകൊണ്ട് യശോദ പുറത്തേക്ക് വരുന്നു. അപ്പോൾ ഭഗവാന്റെ വികൃതികൾ കൂടുന്നുണ്ട്. അടുത്തുള്ള ഗോപികമാരെല്ലാവരും കംപ്ലൈന്റ് പറയുന്നുണ്ട് ഭഗവാൻ വികൃതി കാണിക്കുന്നു എന്ന്. പക്ഷെ അതൊന്നും യശോദ വിശ്വസിച്ചില്ല. ഇപ്പോൾ തന്റെ കൺമുന്നിൽ തന്നെ ഭഗവാൻ ഇങ്ങനെയെല്ലാം വികൃതി കാണിച്ചപ്പോൾ യശോദയ്ക്ക് തോന്നി ഭഗവാന് കുറച്ച് അധികമാകുന്നില്ലേ വികൃതി, ഭഗവാനെ ശിക്ഷിക്കണം, ഇത്രമാത്രം വികൃതി ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞുകൊണ്ട് യശോദ ഭഗവാന്റെ പുറകെ ഭഗവാൻ അന്വേഷിച്ചു പോകുന്നു. ഭഗവാൻ ഓടുകയാണ് പേടിച്ചിട്ട്. അതാണ് ഭഗവാന്റെ ലീലകൾ എന്ന് പറയുന്നത്. കാരണം ഭഗവാൻ അദ്ദേഹം എല്ലാവരുടെയും അധിപതിയായിട്ടുള്ള ഈശ്വരനാണെങ്കിലും തന്റെ ഭക്തന്റെ മുന്നിൽ ആ ഭക്തന്റെ ആഗ്രഹപ്രകാരം, ആ യശോദയുടെ ആഗ്രഹപ്രകാരം ഭഗവാൻ ഒരു ചെറിയ കുട്ടിയായിട്ട്, അമ്മയെ പേടിക്കുന്ന ഒരു കുട്ടിയായിട്ട് ഭഗവാൻ ലീലകൾ കാണിക്കുന്നു. ആ ഭഗവാനെ യശോദ ഓടിച്ചിട്ട് പിടിച്ചെന്ത് ചെയ്യുന്നു, ഒരു ഉരലിൽ കെട്ടിയിടുന്നു. പക്ഷെ ഭഗവാൻ ആ സമയത്താണ് ഭഗവാൻ ആ ഉരലും വലിച്ചു കൊണ്ട് പോകുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? ആ ഭഗവാന്റെ വീട്ടിന്റെ മുറ്റത്ത് 2 വൃക്ഷങ്ങൾ ഉണ്ടായിരുന്നു, യമളാർജുന വൃക്ഷങ്ങൾ. അത് നാരദ ശാപത്താൽ മുൻപ് കുബേരന്റെ മക്കളായിട്ടുള്ള 2 പേർ അവിടെ വൃക്ഷങ്ങളായിട്ട് വന്നതാണ്. അപ്പോൾ ആ നാരദ ശാപം ഉണ്ടെങ്കിലും നാരദൻ അവരെ അനുഗ്രഹിച്ചു. ഭഗവാൻ സ്വയം നിങ്ങൾക്ക് ദർശനം തരുമെന്ന്. അപ്പോൾ നാരദന്റെ ആ വാക്കിന് വില കൊടുത്തുകൊണ്ട് ഭഗവാൻ എന്ത് ചെയ്യുന്നു, ആ 2 വൃക്ഷങ്ങളെ മോചിപ്പിക്കുവാനായിട്ട് തന്റെ ഉരലും കൊണ്ടുപോകുന്നു. ആ ഉരൽ 2 വൃക്ഷങ്ങൾക്കും മധ്യത്തിലേക്ക് കടത്തിക്കൊണ്ട് ഭഗവാൻ അപ്പുറത്തേക്ക് കടക്കുന്നു. ആ വൃക്ഷങ്ങളുടെ മധ്യത്തിലൂടെ ഉരലാണെങ്കിലോ ഇപ്പുറത്തായി പോയി. ആ ഭഗവാൻ ശക്തിയായിട്ട് വലിക്കുകയും ആ 2 വൃക്ഷങ്ങളും മറിഞ്ഞു വീഴുകയും ചെയ്യുന്നു. ആ വൃക്ഷങ്ങളിൽ നിന്ന് 2 ദേവന്മാർ പുറത്തേക്ക് വരുന്നു. കുബേരന്റെ മക്കളായിട്ടുള്ള നളകൂവരനും മണിഗ്രീവനും. അവർ 2 പേരും ഭഗവാനെ പ്രദക്ഷിണം വെച്ച് ഭഗവാനെ സ്തുതിച്ചുകൊണ്ട് അവർ പിന്നീട് അപ്രത്യക്ഷരാകുന്നു. അപ്പോൾ അങ്ങനെ ഭഗവാന്റെ ലീലകളെല്ലാം അതീന്ദ്രിയമാണ് എന്നാണ് ഇവിടെ പറയുന്നത്. അങ്ങനെയുള്ള ഭഗവാന്റെ പ്രവർത്തനങ്ങളെ, അതീന്ദ്രിയമായിട്ടുള്ള ഭഗവാന്റെ ജനനവും പ്രവർത്തനങ്ങളും എല്ലാം അറിയുന്നവർക്ക് തീർച്ചയായിട്ടും ഭഗവാന്റെ ധാമത്തിലേക്ക് പോകുവാൻ സാധിക്കും. അതിനു വേണ്ടിയിട്ട് നമ്മൾ എങ്ങനെ പരിശുദ്ധരാകണം? നമ്മൾ പരിശുദ്ധരായാൽ മാത്രമേ ജ്ഞാനം കരസ്ഥമാക്കാൻ സാധിക്കുകയുള്ളൂ. എങ്ങനെ പരിശുദ്ധരാകണം എന്നിവിടെ ഭഗവാൻ പറയുന്നു. വീതരാഗ ഭയ ക്രോധ മന്മയാ മാമുപാസിതാഹ ബഹവോ ജ്ഞാന തപസാ പൂതാ മദ്ഭാവമാഗതാഹ. രാഗം, ഭയം, ക്രോധം എന്നിവയിൽ നിന്ന് മോചിതരായി എന്നിൽ തന്നെ മുഴുകി ശരണം കൂടിയ അനേകം പേർ എന്നെ പറ്റിയുള്ള ജ്ഞാനത്താൽ ശുദ്ധീകൃതരായി എന്നിൽ ദിവ്യ പ്രേമബദ്ധരായിട്ടുണ്ട്. അപ്പോൾ ഭഗവാനെ നമുക്ക് മനസ്സിലാകണമെങ്കിൽ ഇങ്ങനെ നമ്മൾ ജ്ഞാനത്താൽ ആധ്യാത്മിക ജ്ഞാനം കരസ്ഥമാക്കി പരിശുദ്ധരാകണം. അങ്ങനെ ഭഗവാന്റെ ഭക്തിയിലേക്ക് നമുക്ക് ഉയരുവാൻ സാധിക്കും. യേ യഥാ മാം പ്രപദ്യന്തെ താം തഥൈവ ഭജാമ്യഹം മമ വർത്മാനുവർത്തന്തെ മനുഷ്യാഃ പാർത്ഥ സർവശഃ. അങ്ങനെ ഭഗവാന്റെ ഭക്തരാകുവാനായിട്ട് പരിശ്രമിക്കുന്നവർ പല തരത്തിലുള്ളവരുണ്ട്. പല വിധത്തിൽ, പല പ്രക്രിയകളിലൂടെ ഭഗവാനെ മനസ്സിലാക്കാൻ ശ്രമിക്കുന്നവരുണ്ട്. അതായത് ജ്ഞാനയോഗം, കർമ്മയോഗം, ഭക്തിയോഗം, അഷ്ടാംഗയോഗം. അത് കൂടാതെ ഭഗവാനെ അവ്യക്തിഗതനായിട്ട് കാണുന്നവരുണ്ട്, അവ്യക്തിഗതവാദികളുണ്ട്. അങ്ങനെ ഭഗവാൻ പറയുന്നത്, ഏത് വിധത്തിൽ എന്നെ ശരണം പ്രാപിക്കുന്നുവോ, എന്നെ പ്രാപിക്കാൻ ആഗ്രഹിക്കുന്നുവോ അവർക്ക് അതുപോലെ, അവരുടെ ആഗ്രഹം പോലെ ഞാൻ പ്രതിഫലം നൽകുന്നു എന്നാണ് ഭഗവാൻ പറയുന്നത്. യേ യഥാ മാം പ്രപദ്യന്തെ, എന്നെ എങ്ങനെയാണോ ശരണം പ്രാപിക്കുന്നത്, എന്നെ എങ്ങനെയാണോ നിങ്ങൾ മനസ്സിലാക്കുന്നത്, അതുപോലെ നിങ്ങൾക്ക് ഞാൻ പ്രതിഫലം നൽകുന്നു. എല്ലാവരും എല്ലാ വിധത്തിലും എന്റെ മാർഗത്തെ പിന്തുടരുന്നു എന്ന് ഭഗവാൻ പറയുന്നു. കാരണം ഓരോരുത്തരും അവനവന്റെ ആ ബുദ്ധി വികാസത്തിനനുസരിച്ച്, അല്ലെങ്കിൽ അവരവരുടെ ആ ഒരു ജീവാത്മാവിന്റെ അവബോധം എത്രമാത്രം പരിശുദ്ധമാകുന്നുവോ അതിനനുസരിച്ച് ഭഗവാനെ പ്രാപിക്കാനായിട്ട് ഓരോരുത്തരും പരിശ്രമിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഭക്തിയുടെ അളവ് എത്രമാത്രമുണ്ടോ അതിനനുസരിച്ച് ഭഗവാൻ നമുക്ക് പ്രതിഫലം നൽകുന്നു. നമ്മൾ ഭഗവാനെ യശോദയെ പോലെ അമ്മയായിട്ട്, ഭഗവാനെ മകനായിട്ട് കാണാൻ ആഗ്രഹിക്കുന്നുവോ, ശരി, ഭഗവാൻ അതിനനുസരിച്ച് മകനായിട്ട് നമ്മളുടെ സേവകൾ സ്വീകരിക്കുന്നു. നമ്മൾ അർജുനന്റെ പോലെ സുഹൃത്തായിട്ട് ഭഗവാനെ കാണാൻ ആഗ്രഹിക്കുന്നുവോ,
ശരി, ഭഗവാൻ നമ്മുടെ സുഹൃത്തായിട്ട് നമ്മുടെ സേവകൾ സ്വീകരിക്കുന്നു. ഹനുമാനെ പോലെ സേവകനായിട്ട് സേവകൾ സ്വീകരിക്കാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ അതിനനുസരിച്ച് ഭഗവാൻ നമ്മളെ സഹായിക്കും. അപ്പോൾ നമ്മുടെ ആഗ്രഹം എങ്ങനെയാണ്? എന്താ? ആധ്യാത്മിക തലത്തിൽ നമ്മുടെ ഭക്തി വികാസം പ്രാപിച്ച് നമ്മുടെ മനസ്സിൽ എന്ത് ആഗ്രഹമാണ് ഭഗവാനെ സേവിക്കാൻ, ഏത് വിധത്തിൽ സേവിക്കണമെന്ന ആഗ്രഹമുണ്ടോ അതിനനുസരിച്ച് ഭഗവാൻ നമ്മളെ സഹായിക്കുന്നു എന്നാണ് പറയുന്നത്. ചാതുർവർണ്ണ്യം മയാ സൃഷ്ടം ഗുണകർമ്മ വിഭാഗശഃ തസ്യ കർത്താരമപി മാം വിദ്യ കർത്താരമവ്യയം. പ്രകൃതി സഹജങ്ങളായ 3 ഗുണങ്ങളെയും തദനുസൃതങ്ങളായ കർമ്മങ്ങളെയും മുൻനിർത്തിക്കൊണ്ട് മനുഷ്യ സമൂഹത്തിന്റെ 4 വർണ്ണങ്ങൾ ഞാൻ സൃഷ്ടിച്ചു. ഈ വിഭാഗങ്ങളെ സൃഷ്ടിച്ചു എന്നിരിക്കലും അവ്യയനായ ഞാനല്ല അതിന്റെ കർത്താവ് എന്നറിയുക. അപ്പോൾ നമ്മൾ ഈ ഭൗതിക പ്രപഞ്ചത്തിൽ ഈ ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കുവാൻ വേണ്ടിയിട്ട് ഭഗവാൻ 4 വിധത്തിലുള്ള സമൂഹത്തെ അല്ലെങ്കിൽ മനുഷ്യ സമൂഹത്തിന്റെ 4 വർണ്ണങ്ങളെ ഭഗവാൻ സൃഷ്ടിച്ചിട്ടുണ്ട്. അതായത് മനുഷ്യ ഈ ഭൗതിക പ്രപഞ്ചത്തിൽ നമ്മൾ ശരീരം കൊണ്ട് പ്രവർത്തിക്കുന്നത് സത്വ രജസ് തമോ ഗുണങ്ങളായിട്ടുള്ള 3 ഗുണങ്ങളുടെ പ്രഭാവത്തിലാണ്. ആ 3 ഗുണങ്ങളാണ് നമ്മുടെ ശരീരത്തെ പ്രവർത്തിപ്പിക്കുന്നത്. അപ്പോൾ നമ്മൾ ജനിച്ചു വരുന്നതോടുകൂടി തന്നെ സാത്വികമോ രാജസികമോ താമസികമോ ആയിട്ടുള്ള ഏതെങ്കിലും ഒരു ഗുണം നമുക്ക് ലഭിക്കുന്നു. ആ ഗുണത്തിനനുസരിച്ചുള്ള ഒരു സ്വഭാവം നമ്മിൽ രൂപപ്പെട്ടു വരുന്നു. അപ്പോൾ ആ ഗുണവും സ്വഭാവവും അനുസരിച്ച് നമ്മൾ പ്രവർത്തിച്ച് എന്ത് ചെയ്യണം? ഭൗതികമായ കർത്തവ്യങ്ങൾ അനുഷ്ഠിക്കുന്നതിനോടൊപ്പം തന്നെ നമ്മുടെ ഗുണത്തിനും സ്വഭാവത്തിനും അനുസരിച്ച് കർമ്മങ്ങൾ ചെയ്ത് നമ്മൾ ഭഗവാന്റെ സേവകളും ചെയ്യണം. അത് 18ാമത്തെ അധ്യായത്തിൽ ഭഗവാൻ വിസ്തരിച്ച് പറയുന്നുണ്ട്. അങ്ങനെ സേവകൾ ചെയ്ത് നമ്മൾ ഭഗവാന്റെ ആധ്യാത്മിക ജ്ഞാനം കരസ്ഥമാക്കണം. അതിനു വേണ്ടിയിട്ട് നമ്മുടെ മനുഷ്യ ജീവിതം സുഗമമാക്കുവാനും ഭഗവത് പ്രാപ്തി ഉണ്ടാകുവാനും വേണ്ടിയിട്ട് ഭഗവാൻ നമ്മുടെ ഗുണത്തിനും സ്വഭാവത്തിനും അനുസരിച്ച് 4 വർണ്ണങ്ങളെ സൃഷ്ടിച്ചിരിക്കുന്നു. ബ്രാഹ്മണ, ക്ഷത്രിയ, വൈശ്യ, ശൂദ്ര. ബ്രാഹ്മണ സ്വഭാവമുള്ളവർ സത്വഗുണത്തിലുള്ളവരായിരിക്കും. അവർക്ക് പുണ്യകർമ്മങ്ങൾ ചെയ്യാനും ആധ്യാത്മിക ജ്ഞാനം കരസ്ഥമാക്കാനുമുള്ള ബുദ്ധിശക്തി ഉണ്ടാകുന്നതായിരിക്കും. ക്ഷത്രിയ സ്വഭാവമുള്ളവർ അവർ ഭരണപാടവമുള്ളവരും രാജ്യത്തെ നയിക്കാൻ തക്കവണ്ണമുള്ള ധൈര്യവും ശക്തിയും എല്ലാം ഉള്ളവരായിരിക്കും. അവർ അതേപോലെ കർമ്മങ്ങൾ ചെയ്ത് ഭഗവാനെ സേവിക്കേണ്ടതാണ്. വൈശ്യരെന്നുള്ളവർ എന്താണ്? അവരുടെ ഗുണം രാജസികമായിരിക്കും. അവർക്ക് കൃഷി, ഗോരക്ഷ, വാണിജ്യം ഇതെല്ലാം ചെയ്ത് വ്യവസായങ്ങളെല്ലാം ചെയ്തിട്ട് അവർ ജീവിതം നയിക്കുന്നവരാണ് വൈശ്യ സ്വഭാവമുള്ളവർ. പിന്നെയോ ശൂദ്ര സ്വഭാവമുള്ളവർ എല്ലാവർക്കും സേവകൾ ചെയ്തിട്ട് കൂലിവേലകളെല്ലാം ചെയ്തുകൊണ്ട് എല്ലാവരെയും സഹായിക്കുന്നവരായിരിക്കും ശൂദ്ര സ്വഭാവമുള്ളവർ. അപ്പോൾ ഈ 4 വിഭാഗക്കാരെയും നമുക്ക് ഈ മനുഷ്യ സമൂഹത്തിൽ കാണുവാൻ സാധിക്കും. അവരെല്ലാവരും ജാതി വ്യവസ്ഥയല്ല ഇത്. പിന്നെയോ ഭഗവാൻ പറയുന്നു, ഗുണത്തിനും അവരവരുടെ സ്വഭാവത്തിനും അനുസരിച്ച് രൂപപ്പെടുന്നതാണ് ഈ ഗുണങ്ങളെല്ലാം, ഈ വർണ്ണങ്ങൾ. അതിലൂടെ ഭഗവാൻ ഈ 4 സമൂഹത്തെ സൃഷ്ടിച്ചിരിക്കുന്നത് അതിലൂടെ മുന്നേറിക്കൊണ്ട് നമ്മൾ നമ്മുടെ കർത്തവ്യങ്ങൾ ചെയ്ത് ഭഗവാന്റെ സേവകൾ ചെയ്ത് പൂർണ്ണരാകുവാൻ വേണ്ടിയിട്ടാണ്. പക്ഷേ ഭഗവാൻ പറയുന്നു, ഇതെല്ലാം ഞാനാണ് സൃഷ്ടിച്ചത്. പക്ഷേ ആ സൃഷ്ടിയുടെ കർത്തൃത്വം എനിക്കല്ല, അതൊന്നും എന്നെ ബാധിക്കുന്നില്ല. കാരണം ഭഗവാൻ ഈ 3 ഗുണങ്ങൾക്കും ഭൗതിക പ്രകൃതിക്കും അതീതനാണ്. ഭഗവാൻ നിർഗുണനാണ്. ഭൗതിക പ്രകൃതിയിലെ ഒന്നും തന്നെ ഭഗവാനെ ബാധിക്കുന്നില്ല. നമാം കർമാണിലിം ബന്തി നമേ കർമ്മഫലേ സ്പൃഹ ഇതി മാം യോഭിജാനാതി കർമ്മഭിർന സബധ്യതേ. ഇങ്ങനെയുള്ള കർമ്മങ്ങളൊന്നും തന്നെ ഭഗവാൻ ഈ ഭൗതിക പ്രകൃതിയിൽ അവതരിച്ചാലും ഭഗവാൻ ഈ ഭൗതിക പ്രകൃതിയിൽ എന്തെല്ലാം കർമ്മങ്ങൾ ചെയ്താലും ആ കർമ്മങ്ങളൊന്നും തന്നെ ഭഗവാനെ ബാധിക്കുന്നില്ല. കാരണം ഭഗവാൻ അതീന്ദ്രിയനായതുകൊണ്ട് ദേഹബോധത്തിലല്ല, ഭൗതികമായിട്ടുള്ള ഒന്നും തന്നെ ഭഗവാനെ സ്പർശിക്കുന്നില്ല. എനിക്ക് കർമ്മഫലേച്ഛയുമില്ല. എന്നെ കുറിച്ചുള്ള ഈ സത്യം മനസ്സിലാക്കിയവർ കർമ്മഫലങ്ങളാൽ ബന്ധിക്കപ്പെടുന്നില്ല. അങ്ങനെ ഭഗവാന്റെ അതീന്ദ്രിയ സ്വഭാവത്തെ നമ്മൾ മനസ്സിലാക്കണം. നമ്മളെ പോലെ ദേഹബോധത്തിലല്ല ഭഗവാൻ, നമ്മളെ പോലെ ഭൗതികമായിട്ടുള്ള ഒരു ദേഹം ഭഗവാൻ സ്വീകരിക്കുന്നില്ല. അതുകൊണ്ട് ഭഗവാൻ ഈ ഭൗതിക പ്രകൃതിയിൽ അവതരിച്ചാലും ഭഗവാനെ അദ്ദേഹം ചെയ്യുന്ന കർമ്മങ്ങളൊന്നും തന്നെ ബാധിക്കുന്നില്ല. നമ്മൾ കർമ്മം ചെയ്യുന്നത് അതിന്റെ ഫലം നമുക്ക് അനുഭവിക്കാനായിട്ടാണ്. എന്നാൽ ഭഗവാനാണെങ്കിലോ അങ്ങനെ എന്തെങ്കിലും കർമ്മഫലം ആഗ്രഹിച്ചുകൊണ്ടല്ല കർമ്മം ചെയ്യുന്നത്. പിന്നെയോ അദ്ദേഹത്തിന്റെ അവതാരത്തിന് ഓരോ ഉദ്ദേശമുണ്ട്. നേരത്തെ പറഞ്ഞതുപോലെ ആ അവതാര ഉദ്ദേശം മുഴുമിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഭഗവാൻ അവതരിക്കുന്നത്.
എന്ന് ആ ഭഗവാന്റെ അതീന്ദ്രിയ സ്വഭാവത്തെ നമ്മൾ മനസ്സിലാക്കണം. ഇങ്ങനെയുള്ള ഭഗവാനെ കുറിച്ചുള്ള ഈ അറിവ്, ജ്ഞാനം കരസ്ഥമാക്കാൻ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ നമുക്ക് സ്വയം വായിച്ച് മനസ്സിലാക്കാനോ അല്ലെങ്കിൽ ഭഗവാന്റെ ഉപദേശങ്ങളെ നമുക്ക് സ്വയം സ്വീകരിക്കാനോ സാധ്യമാകില്ല. കാരണം ഭഗവാൻ പറഞ്ഞു, ഭക്തിയാ മാം അഭിജാനാതി, ഭക്തി കൊണ്ട് മാത്രമേ അല്ലെങ്കിൽ പരിശുദ്ധനാകുമ്പോൾ മാത്രമേ നമുക്ക് ഈ അതീന്ദ്രിയമായിട്ടുള്ള ജ്ഞാനം കരസ്ഥമാക്കാൻ സാധിക്കുകയുള്ളൂ. അങ്ങനെ ഭഗവാനെ കുറിച്ചുള്ള ജ്ഞാനം കരസ്ഥമാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എങ്ങനെ ഭക്തി വളർത്തിയെടുക്കണം, നമ്മുടെ ഈ സാഹചര്യത്തിൽ നമ്മൾ കുടുംബജീവിതത്തിൽ തന്നെ ഇരുന്നു കൊണ്ട് എങ്ങനെ ഭഗവാന്റെ സേവകൾ നമുക്ക് ചെയ്യാൻ സാധിക്കും, അതിന് നമ്മൾ വേണ്ടിയിട്ട് എന്തെല്ലാമാണ് ചെയ്യേണ്ടത്, ഇതെല്ലാം നമ്മൾ ഒരു ഗുരുവിൽ നിന്ന് ചോദിച്ച് മനസ്സിലാക്കണം എന്ന് ഭഗവാൻ പറയും. തദ്വിധി പ്രണിപാതേന പരിപ്രശ്നേന സേവയാ ഉപദേക്ഷ്യന്തി തേ ജ്ഞാനം ജ്ഞാനിനസ്തത്വദർശിനഃ. ഒരു ആധ്യാത്മിക ഗുരുവിനെ സമീപിച്ച് സത്യത്തെ കുറിച്ച് അറിയാൻ ശ്രമിക്കണം. അദ്ദേഹത്തെ സേവിക്കുക, അദ്ദേഹത്തിൽ നിന്ന് വിനയപൂർവ്വം ചോദിച്ചറിയുക. ആത്മസാക്ഷാത്കാരം ലഭിച്ച ഒരാൾ സത്യം കണ്ടറിഞ്ഞിരിക്കുകയാൽ അദ്ദേഹത്തിന് ജ്ഞാനോപദേശം ചെയ്യാൻ കഴിവുണ്ട്. അങ്ങനെ ഭഗവാനെ കുറിച്ച് നമുക്ക് മനസ്സിലാക്കണം, ഭഗവാന് നമ്മളും തമ്മിലുള്ള ബന്ധത്തെ കുറിച്ച് നമുക്ക് മനസ്സിലാക്കണം. ഭൗതിക പ്രകൃതിയിൽ നമ്മൾ എങ്ങനെ ബന്ധനത്തിലാക്കപ്പെട്ടിരിക്കുന്നു, അതിൽ നിന്നുള്ള മോചനം എങ്ങനെയാണ്, അതിനുവേണ്ടി നമ്മൾ എന്തെല്ലാം ചെയ്യേണ്ടതായിട്ടുണ്ട്, ഇതെല്ലാം ഒരു ഗുരു നമുക്ക് പറഞ്ഞു തരുന്നു. കാരണം അദ്ദേഹവും ഈ വഴിയിലൂടെ സഞ്ചരിച്ച് ആത്മജ്ഞാനം ലഭിച്ച ഒരു വ്യക്തിയാണ്. അപ്പോൾ അദ്ദേഹത്തിൽ നിന്ന് ചോദിച്ച് മനസ്സിലാക്കണം, വിനയപൂർവ്വം അദ്ദേഹത്തെ സേവിക്കുക, അദ്ദേഹത്തോട് ചോദിച്ച് മനസ്സിലാക്കുക. അങ്ങനെ അദ്ദേഹത്തിൽ നിന്ന് നമ്മൾ ഈ ആധ്യാത്മിക ജ്ഞാനം കരസ്ഥമാക്കണം. അതിനു വേണ്ടിയിട്ടുള്ള സാധന പ്രക്രിയകളെല്ലാം മനസ്സിലാക്കണം. അപ്പോൾ സ്വയം ആത്മസാക്ഷാത്കാരം ലഭിച്ചിരിക്കുന്നത് കൊണ്ട് അദ്ദേഹത്തിന് നമ്മളെ ഉപദേശിച്ച് മനസ്സിലാക്കുവാനായിട്ട് കഴിവുണ്ട് എന്നാണ് ഭഗവാൻ പറയുന്നത്. അങ്ങനെ നമ്മൾ ഒരു ഗുരുവിൽ നിന്ന് കേട്ട് മനസ്സിലാക്കുന്നത് വഴി, നമ്മിൽ ജ്ഞാനം വളരുന്നത് വഴി നമുക്ക് എന്താണ് സംഭവിക്കുന്നത് എന്ന് ഭഗവാൻ ഇവിടെ പറഞ്ഞു തരുന്നുണ്ട്. ആധ്യാത്മിക ജ്ഞാനം കരസ്ഥമാക്കുന്നത് വഴി 35-ാമത്തെ ശ്ലോകത്തിൽ ഭഗവാൻ പറയുന്നു, യജ്ഞാത്വാന പുനർമോഹം ഏവം യാസ്യസി പാണ്ഡവ ഏന ഭൂതാന്യ ശേഷേണ ദൃശ്യസ്യാത്മന്യഥോ മയി. ആത്മസാക്ഷാത്കാരം ലഭിച്ച ഒരു വ്യക്തിയിൽ നിന്ന് യഥാർത്ഥ ജ്ഞാനം ഗ്രഹിച്ചു കഴിഞ്ഞാൽ നീ ഒരിക്കലും മായയ്ക്ക് അധീനനാവുകയില്ല. സർവജീവികളും പരമപുരുഷന്റെ അംശങ്ങളാണെന്നും അവ എന്റേതാണെന്നും നിനക്ക് സ്പഷ്ടമാകും. അങ്ങനെ ആത്മസാക്ഷാത്കാരം ലഭിച്ച ഒരു ഗുരുവിൽ നിന്ന് നമ്മൾ എങ്ങനെ ആത്മജ്ഞാനം ലഭിക്കാൻ സാധിക്കുമെന്നുള്ള നിർദ്ദേശങ്ങളെല്ലാം കരസ്ഥമാക്കിക്കൊണ്ട് അദ്ദേഹത്തിന്റെ ഉപദേശങ്ങൾക്കനുസരിച്ച് നമ്മൾ ഭഗവാന്റെ സേവകൾ ചെയ്യുന്നത് വഴി നമ്മൾ പരിശുദ്ധരാകുന്നു. ആ പരിശുദ്ധരാകുന്നത് വഴി നമ്മിൽ മാറ്റങ്ങൾ ഉണ്ടാകുന്നു. എല്ലാ ജീവജാലങ്ങളും ഭഗവത് അംശമാണ് എന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നു. എല്ലാ ശരീരത്തിന്റെ ഉള്ളിലും ഭഗവാന്റെ അംശമായിട്ടുള്ള ഒരു ജീവാത്മാവ് വസിക്കുന്നുണ്ട്. അതുകൊണ്ട് ആ ജീവജാലങ്ങളെല്ലാം തന്നെ, ഈ സമൂഹത്തിൽ നമ്മൾ കാണുന്ന എല്ലാം തന്നെ ഭഗവാന്റെ അംശമാണ്. അതുകൊണ്ട് ഭഗവാന്റെ സ്വത്താണ് എല്ലാം എന്നുള്ള ഒരറിവ് നമുക്കുണ്ടാകുന്നു എന്നാണ് ഇവിടെ ഭഗവാൻ പറയുന്നത്. അങ്ങനെയുള്ള ആത്മജ്ഞാനം കരസ്ഥമാക്കുക വഴി ആത്മജ്ഞാനം നമ്മളെ പരിശുദ്ധീകരിക്കുന്നു. നമ്മൾ എത്രമാത്രം പാപങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിലും അതിൽ നിന്നുള്ള മോചനം നമുക്ക് സാധ്യമാകുന്നു എന്ന് പറയുന്നു ഭഗവാൻ. അവിച്ഛേദസി പാപേഭ്യഃ സർവേഭ്യഃ പാപകൃത്തമഃ സർവം ജ്ഞാനപ്ലവേനൈവ വൃജിനം സന്തരിഷ്യസി. പാപികളിൽ വെച്ച് മഹാപാപിയാണെന്നിരിക്കലും അതീന്ദ്രിയ ജ്ഞാനമാകുന്ന തോണിയിൽ സഞ്ചരിക്കുമ്പോൾ നിനക്ക് ഈ ദുഃഖ സമുദ്രം തരണം ചെയ്യാൻ കഴിയും. അതായത് ഈ ആധ്യാത്മിക ജ്ഞാനം, ഭഗവാനെ കുറിച്ചുള്ള സത്യം നമുക്ക് മനസ്സിലാക്കുന്നത് വഴി, ആ സത്യം മനസ്സിലാക്കി നമ്മൾ ഭഗവാനുമായിട്ട് ബന്ധപ്പെടുകയാണ്. ഭഗവാനുമായിട്ട് നമ്മൾ ബന്ധം സ്ഥാപിക്കുന്നു. നമ്മൾ ഭഗവത് അംശമാണ് എന്നുള്ള അറിവിലാണ് പിന്നീട് നമ്മൾ ഓരോ പ്രവൃത്തിയും ചെയ്യുന്നത്. ഭൗതികമായിട്ട് നമുക്ക് ഒരു സമ്പർക്കവും ഉണ്ടാകുന്നില്ല. ഈ ശരീരബോധത്തിൽ നിന്ന് നമ്മൾ പുറത്തേക്ക് വന്നു കഴിഞ്ഞിരിക്കുന്നു. ആ അവസ്ഥയിൽ ആ ആധ്യാത്മിക ജ്ഞാനം കരസ്ഥമാക്കുന്നത് വഴി നമ്മൾ മുൻ ജന്മങ്ങളിലെല്ലാം എത്രമാത്രം പാപം ചെയ്തിട്ടുണ്ടെങ്കിലും ആ പാപമെല്ലാം തന്നെ ഈ ആധ്യാത്മിക ജ്ഞാനം കരസ്ഥമാക്കി നമ്മൾ പരിശുദ്ധരാകുന്നത് വഴി അതെല്ലാം തന്നെ ഇല്ലാതാകുന്നു എന്ന് ഭഗവാൻ പറയുന്നു. അങ്ങനെ ഈ ഭൗതിക പ്രപഞ്ചത്തിന്റെ
ഈ ദുഃഖ സമുദ്രം, അതായത് ഈ ശരീരം ഉപയോഗിച്ച് നമുക്ക് ഈ ഭൗതിക പ്രപഞ്ചം തരണം ചെയ്യുവാൻ സാധിക്കും. യഥേതാംസി സമിദ്ധോഗ്നിർ ഭസ്മസാത് കുരുതേ അർജുന ജ്ഞാനാഗ്നിഹി സർവകർമാണി ഭസ്മസാത് കുരുതേ തഥാ. കത്തുന്ന തീ വിറകിനെ എന്ന പോലെ അജ്ഞാനമാകുന്ന അഗ്നി സർവകർമ്മ ഫലങ്ങളെയും ഭസ്മമാക്കുന്നു. എങ്ങനെയാണോ കത്തുന്ന തീ വിറകിനെ പൂർണ്ണമായിട്ടും ഭസ്മമാക്കുന്നത്, അതുപോലെ ആധ്യാത്മിക ജ്ഞാനം നമ്മൾ കരസ്ഥമാക്കുമ്പോൾ നമ്മുടെ മുൻ ജന്മ പാപകർമ്മങ്ങളെല്ലാം തന്നെ ഇല്ലാതാകുന്നു, നമ്മൾ പരിശുദ്ധരാകുന്നു. അതിനു വേണ്ടിയിട്ടാണ് ഭഗവാൻ പറയുന്നത്, തദ്വിധി പ്രണിപാതേന, ഒരു ഗുരുവിന്റെ ഉപദേശം അനുസരിച്ച് നമ്മൾ ഭഗവാന്റെ സേവകൾ ചെയ്ത് പരിശുദ്ധരാകുവാനായിട്ട് ശ്രമിക്കണം. അങ്ങനെ ഭൗതിക ക്ലേശങ്ങളെല്ലാം തന്നെ നമ്മിൽ നിന്ന് വിട്ടുപോകുന്നു. ഈ ഭൗതികമാകുന്ന ദുഃഖ സമുദ്രത്തെ നമുക്ക് തരണം ചെയ്യുവാൻ സാധിക്കുന്നു. നഹി ജ്ഞാനേന സദൃശം പവിത്രമിഹ വിദ്യതേ തത്സ്വയം യോഗ സംസിദ്ധഃ കാലേനാത്മനി വിന്ദതി. ഈ ലോകത്തിൽ അതീന്ദ്രിയ ജ്ഞാനം പോലെ പരിശുദ്ധവും ശ്രേഷ്ഠവുമായി മറ്റൊന്നില്ല. ആ ജ്ഞാനം ആധ്യാത്മിക ദർശനത്തിന്റെ പരിപക്വ ഫലമാണ്. ഭക്തിയോഗ പരിശീലനത്തിൽ പ്രാവീണ്യം നേടിയ ഒരാൾക്ക് കാലക്രമേണ ഈ ജ്ഞാനം സ്വയം ആസ്വദിക്കാൻ കഴിയും. അപ്പോൾ ഭഗവാൻ ഇവിടെ പറയുന്നു, എങ്ങനെ നമുക്ക് ഈ ജ്ഞാനം കരസ്ഥമാക്കാൻ സാധിക്കും? ഭക്തിയോഗ പരിശീലനം വഴി. ഭഗവാന്റെ സേവകൾ എങ്ങനെ ചെയ്യണം, ആരംഭിക്കണം? ആദ്യം നാമസങ്കീർത്തനം ചെയ്തുകൊണ്ട് ഭഗവാന്റെ നാമജപത്തിലൂടെ ആരംഭിക്കുക. ഭഗവാനെ കുറിച്ച് ഭഗവത്ഗീത, ഭാഗവതം മുതലായവ നമ്മൾ നിരന്തരം കേൾക്കുവാനായിട്ട് ശ്രമിക്കുക. ഭഗവാന്റെ അങ്ങനെ സേവകൾ ചെയ്ത് ഭഗവാന് നിവേദിച്ച ഭക്ഷണം പ്രസാദമായിട്ട് കഴിക്കുവാനായിട്ട് ശ്രദ്ധിക്കുക. അങ്ങനെ ഭഗവാന്റെ ഭക്തിയുടെ സേവനങ്ങൾ ചെയ്ത് പരിശീലനം ചെയ്ത് നമ്മൾ അതിൽ മുന്നേറുമ്പോൾ സ്വയം ഭഗവാൻ നമുക്ക് ഉള്ളിൽ നിന്ന് നമുക്ക് തോന്നിപ്പിക്കും, നമ്മൾ ഇത് ചെയ്യണം, ഇത് ചെയ്യണം. വീണ്ടും വീണ്ടും നമ്മുടെ ജപത്തിന്റെ എണ്ണം കൂട്ടി വരണം. നമുക്ക് കൂടുതലായിട്ട് ഭഗവത്ഗീത, ഭാഗവതം പഠിക്കണം, മനസ്സിലാക്കണം എന്നെല്ലാം നമ്മുടെ ഉള്ളിൽ സ്വയമേവ ആഗ്രഹം ഉണ്ടാകുന്നു. ഭഗവാൻ നമ്മുടെ ആഗ്രഹം വർദ്ധിപ്പിച്ചു വരുന്നു. അങ്ങനെ ക്രമേണ ഈ ആധ്യാത്മിക ജ്ഞാനം നമുക്ക് കരസ്ഥമാക്കാൻ സാധിക്കും. ഇനി ആർക്ക് ഈ ആധ്യാത്മിക ജ്ഞാനം കരസ്ഥമാക്കണമെങ്കിൽ എന്തെങ്കിലും യോഗ്യതയുണ്ടോ എന്ന് ഭഗവാൻ ഇവിടെ പറയുന്നു. ശ്രദ്ധാവാൻ ലഭതേ ജ്ഞാനം തത്പരഃ സംയതേന്ദ്രിയഃ ജ്ഞാനം ലബ്ധ്വാ പരാം ശാന്തിം അചിരേണാധിഗച്ഛതി. ശ്രദ്ധാവാൻ ലഭതേ ജ്ഞാനം. ശ്രദ്ധ എന്ന് പറഞ്ഞാൽ വിശ്വാസം. ഭഗവാനിൽ വിശ്വാസം, ഭഗവാന്റെ ഉപദേശങ്ങളിൽ വിശ്വാസം, ഭഗവാന്റെ സേവകൾ ചെയ്തു കഴിഞ്ഞാൽ അത് തന്നെ പരിപൂർണനാക്കുമെന്നുള്ള വിശ്വാസം. അങ്ങനെയുള്ള പൂർണ്ണ വിശ്വാസമുള്ള ഒരാൾക്ക് ശ്രദ്ധാവാൻ ലഭതേ ജ്ഞാനം. അങ്ങനെയുള്ള ഒരു വ്യക്തിക്ക് ഈ ജ്ഞാനം ലഭിക്കുവാൻ യോഗ്യതയുണ്ട് എന്ന് പറയുന്നു. തത്പരഃ സംയതേന്ദ്രിയഃ. ശ്രദ്ധ മാത്രം പോരാ, വിശ്വാസം മാത്രം പോരാ, പിന്നെയോ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ചവനായിരിക്കണം. ഭൗതികമായിട്ടുള്ള ഒന്നിലും ആസക്തി ഇല്ലാതെ ഭഗവാനിൽ മാത്രം വിശ്വാസവും ഭക്തിയും ഉള്ള ഒരാളായിരിക്കണം. അങ്ങനെയുള്ള വ്യക്തിക്ക് ജ്ഞാനം ജ്ഞാനം ലഭിച്ചു കഴിഞ്ഞാൽ പരാം ശാന്തി, പരമമായിട്ടുള്ള ആ ആധ്യാത്മിക ശാന്തി അചിരേണാധിഗച്ഛതി. അത് ലഭിച്ചാൽ അയാൾക്ക് വേഗത്തിൽ പരമമായ ആധ്യാത്മിക ശാന്തി ലഭിക്കുമെന്നും ഭഗവാൻ പറയുന്നു. എന്നാൽ ശ്രദ്ധയില്ലാത്തവനാണെങ്കിലോ അജ്ഞശ്ച ശ്രദ്ധദാനശ്ച സംശയാത്മാ വിനശ്യതി നായം ലോകോസ്തി ന പരോ ന സുഖം സംശയാത്മനഃ. ധർമ്മശാസ്ത്രങ്ങളെ സംശയദൃഷ്ടിയാ വീക്ഷിക്കുന്ന അജ്ഞരും അവിശ്വാസികളുമായവർക്ക് ഈശ്വര അവബോധം ലഭിക്കുന്നില്ല. അവർ അധപ്പതിക്കുന്നു. സംശയാലുവായ ജീവന് ഇഹലോകത്തിലും പരലോകത്തിലും സന്തുഷ്ടി ലഭ്യമല്ല എന്ന് പറയുന്നു. അങ്ങനെ ഭഗവാനിൽ വിശ്വാസമില്ലാത്തവർക്ക്, ഭഗവാന്റെ ഉപദേശങ്ങളിൽ വിശ്വാസമില്ലാത്തവർക്ക്, ധർമ്മ പ്രമാണങ്ങളെ ഒന്നും വിശ്വസിക്കാത്തവർക്ക് അവർക്ക് ഈശ്വരാവബോധം ലഭിക്കുന്നില്ല. പിന്നെയോ അവർ എപ്പോഴും സംശയാലുക്കളായിരിക്കും. അവർക്ക് എപ്പോഴും നിരീശ്വരവാദികളുമായിരിക്കും അവർ. അങ്ങനെയുള്ള വ്യക്തികൾക്ക് ശാന്തിയും ലഭിക്കുന്നില്ല. ഭഗവാനെ സേവിക്കുന്നത് വഴി മാത്രമേ നമുക്ക് ശാന്തിയും സമാധാനവും ലഭിക്കുകയുള്ളൂ. കാരണം നമ്മൾ ഭഗവതംശമായതുകൊണ്ട് നമ്മൾ ഭഗവാനോടൊപ്പം ജീവിക്കേണ്ടവരാണ്. ഭഗവാനെ വിട്ടു കഴിഞ്ഞാൽ നമുക്ക് സന്തോഷമോ സമാധാനമോ ഒരിക്കലും ഉണ്ടാകുകയില്ല. അതാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്. അപ്പോൾ ഭഗവാനോടൊപ്പം ആണെങ്കിൽ മാത്രമേ നമുക്ക് സന്തോഷവും സമാധാനവും ലഭിക്കുകയുള്ളൂ. അതിനു വേണ്ടിയിട്ട് ഭഗവാനെ പ്രാപിക്കാനുള്ള പ്രവർത്തനങ്ങൾ നമ്മൾ ചെയ്യുക, ഭക്തിയുത സേവനങ്ങൾ ചെയ്യുക. അതുവഴി പരമമായിട്ടുള്ള ശാന്തി നമുക്ക് ലഭ്യമാകുന്നു.
യോഗസന്യസ്ത കർമാണം ജ്ഞാനസഞ്ചിന്ന സംശയം ആത്മബന്ധം ന കർമാണി നിബധ്നന്തി ധനഞ്ജയം. തന്റെ കർമ്മഫലങ്ങൾ ത്യജിച്ച് ഭക്തിയുത സേവനത്തിൽ ഏർപ്പെടുന്നവൻ ആധ്യാത്മിക ജ്ഞാനത്താൽ സംശയങ്ങളെല്ലാം നീങ്ങി യഥാർത്ഥത്തിൽ ആത്മാവിൽ സ്ഥിതി ചെയ്യുന്നു. അപ്രകാരം അയാൾ കർമ്മഫലങ്ങളാൽ ബന്ധിക്കപ്പെടുന്നില്ല. അപ്പോൾ കർമ്മഫലങ്ങളെയെല്ലാം ഇല്ലാതാക്കണമെങ്കിൽ നമ്മൾ ഭഗവാന്റെ ഭക്തിയുത സേവനങ്ങൾ ചെയ്യണം. അങ്ങനെ ഭക്തിയുത സേവനങ്ങൾ ചെയ്ത് പരിശുദ്ധരായി കഴിഞ്ഞാൽ ആ ജീവാത്മാവിന് തന്നെ കുറിച്ചുള്ള ജ്ഞാനം, ആ തന്റെ സ്വരൂപത്തെ ഓർമ്മ വരുന്നു. ആ അജ്ഞാനമെല്ലാം നീങ്ങി ജ്ഞാനം പ്രകാശമാനമാകുന്നു. അങ്ങനെയുള്ള അവസ്ഥയിൽ അദ്ദേഹത്തിന് പിന്നീട് ശരീരം ചെയ്യുന്ന ഒരു കർമ്മവും അദ്ദേഹത്തെ ബാധിക്കുന്നില്ല. കാരണം താൻ ഈ ശരീരമല്ല, ഭഗവത് അംശമായ ജീവാത്മാവാണ് എന്നുള്ള ജ്ഞാനം ആ ജീവാത്മാവിന് ലഭിക്കുന്നു. അങ്ങനെ ശരീരത്തെ ദേഹബോധത്തിൽ നിന്ന് പുറത്തേക്ക് വരുവാനായിട്ട് ആ ജീവാത്മാവിന് സാധിക്കുന്നു. അങ്ങനെ കർമ്മഫലങ്ങളെ എല്ലാം പിന്നീട് ഒന്നും തന്നെ ശരീരം എന്തെല്ലാം പ്രവർത്തികൾ ചെയ്യുന്നുണ്ടെങ്കിലും അതിന്റെ ഫലം ഒന്നും തന്നെ ജീവാത്മാവിനെ ബാധിക്കുന്നില്ല. കാരണം ജീവാത്മാവ് ദേഹബോധത്തിൽ നിന്ന് പുറത്തേക്ക് വന്നു. ജീവാത്മാവ് ശരീരം ചെയ്യുന്ന കർമ്മങ്ങളും അതിന്റെ ഫലവുമെല്ലാം താനാണ് അനുഭവിക്കുന്നത് എന്നുള്ള ആ മലിനമാക്കപ്പെട്ട അവബോധത്തിൽ ഇരിക്കുമ്പോഴാണ് ഈ ശരീരം ചെയ്യുന്ന കർമ്മത്തിന്റെ ഫലമെല്ലാം ജീവാത്മാവിന് പുതിയ പുതിയ ശരീരങ്ങൾ കൊണ്ട് അനുഭവിക്കേണ്ടതായിട്ട് വരുന്നത്. പക്ഷെ താൻ ശരീരമല്ല, ഒരാത്മാവാണ് എന്നുള്ള അവബോധത്തിലേക്ക് ഉയർന്നു വരുമ്പോൾ, അവബോധം പരിശുദ്ധമാകുമ്പോൾ ശരീരം എന്തെല്ലാം പ്രവർത്തികൾ ചെയ്താലും ജീവാത്മാവിനെ അതൊന്നും തന്നെ ബാധിക്കുന്നില്ല. കാരണം ജീവാത്മാവിനെ അറിയാം ആ അജ്ഞാനം നീങ്ങി ജ്ഞാനം, ആധ്യാത്മിക ജ്ഞാനത്തിലാണ് ജീവാത്മാവ് സ്ഥിതി ചെയ്യുന്നത്. അതുകൊണ്ട് ശരീരം വേറെ ആത്മാവ് വേറെ എന്നുള്ള ആ ഒരു അവസ്ഥയിലേക്ക് ജീവാത്മാവ് പ്രവേശിക്കുന്നു. അതുകൊണ്ട് ശരീരം ചെയ്യുന്ന കർമ്മത്തിന്റെ ഫലമൊന്നും ആത്മാവിനെ ബാധിക്കുന്നില്ല. തസ്മാദജ്ഞാന സംഭൂതം ഹൃദസ്ഥം ജ്ഞാനാചിനാത്മനഃ ചിത്വൈനം സംശയം യോഗം ആതിഷ്ഠോത്തിഷ്ഠ ഭാരത. അങ്ങനെ അജ്ഞാനം കൊണ്ടാണ് അർജുനൻ യുദ്ധകളത്തിൽ അവരോടെല്ലാം യുദ്ധം ചെയ്യാനായിട്ട് വിസമ്മതിച്ചത്. കാരണം ഞാൻ യുദ്ധം ചെയ്ത് ഇവരെ വധിക്കുക മൂലം ആ പാപകർമ്മങ്ങളെല്ലാം തന്നെ എന്നെ ബാധിക്കും എന്നുള്ള ഒരു അജ്ഞാനമാണ് അർജുനനുണ്ടായത്. പക്ഷെ ഇത് ധർമ്മയുദ്ധമാണ്, ഇത് അർജുനന്റെ കർത്തവ്യമാണ് യുദ്ധം ചെയ്യേണ്ടത് എന്നുള്ളത്. ആ കർത്തവ്യം അനുസരിച്ച് യുദ്ധം ചെയ്യുക വഴി ഇവരെല്ലാം മരിച്ചു വീണാലും അതിന്റെ കർമ്മഫലം ഒന്നും തന്നെ അർജുനനെ ബാധിക്കുകയില്ല. അങ്ങനെ നിഷ്കാമനായിട്ട് ഭഗവാൻ അർപ്പിച്ചുകൊണ്ട് ഭഗവാന്റെ സന്തോഷത്തിനായിക്കൊണ്ട് യുദ്ധം ചെയ്യുക വഴി ആ അർജുനനെ കർമ്മഫലം ഒന്നും ബാധിക്കുകയില്ല എന്ന് ഭഗവാൻ ഉപദേശിച്ചു. അങ്ങനെ അജ്ഞാനം കൊണ്ടാണ് അർജുനന് ഇങ്ങനെയുള്ള സംശയങ്ങളെല്ലാം ഉണ്ടായത്. അത് ഈ ജ്ഞാനത്തിന്റെ വാൾ കൊണ്ട് താൻ ആധ്യാത്മികനാണ്, ആധ്യാത്മികനായിട്ടുള്ള ഭഗവാന്റെ ഉപദേശപ്രകാരമാണ് കർമ്മം ചെയ്യുന്നത് എന്നുള്ള ആധ്യാത്മിക ജ്ഞാനത്തിന്റെ വാൾ കൊണ്ട് ആ അജ്ഞാനത്തെ ഇല്ലാതാക്കി യോഗനിഷ്ഠനായി എഴുന്നേൽക്കൂ. യോഗനിഷ്ഠൻ എന്ന് പറഞ്ഞാൽ ഭഗവാനുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് ഭഗവാനുമായിട്ട് ആ ആത്മീയതയിൽ ഒന്നിച്ചു ചേർന്നുകൊണ്ട് മുന്നേറാനാണ് ഭഗവാൻ ഇവിടെ ഉപദേശിക്കുന്നത്. കാരണം ഭഗവത് അംശമാണ് ഞാൻ, ആ ഭഗവാന്റെ ഇച്ഛയ്ക്കനുസരിച്ച് പ്രവർത്തിക്കുകയാണ് എന്റെ ധർമ്മം എന്നുള്ള ആ ജ്ഞാനം സ്വീകരിച്ചുകൊണ്ട് യുദ്ധം ചെയ്യാനായിട്ട് ഭഗവാൻ പറയും. അതുവഴി ആ കർമ്മത്തിന്റെ ഫലം ഒന്നും തന്നെ അർജുനനെ ബാധിക്കുകയില്ല എന്നാണ് ആ ഭഗവാന്റെ ഉപദേശങ്ങൾ. കൃഷ്ണാവബോധ തത്വങ്ങളെ ക്രമേണ സ്വീകരിക്കുന്നത് കൊണ്ട് അജ്ഞാനം അകറ്റാവുന്നതാണ്. ദേവന്മാർക്കും ബ്രഹ്മത്തിനും വേണ്ടിയുള്ള യജ്ഞങ്ങൾ, ബ്രഹ്മചര്യ യജ്ഞം, ഗാർഹസ്ഥ്യത്തിൽ അനുഷ്ഠിക്കുന്ന ഇന്ദ്രിയ നിയന്ത്രണം, ജ്ഞാന യോഗം, തപസ്, സമ്പദ് പരിത്യാഗം, വേദാധ്യയനം, വർണ്ണാശ്രമ ധർമ്മം എന്ന സാമൂഹ്യ വ്യവസ്ഥ, ഇവിടെയെല്ലാം പുലർത്തിപ്പോരൽ എന്നീ വിവിധ യജ്ഞങ്ങളാൽ കൃഷ്ണാവബോധം ഉണരും. നിയന്ത്രിതമായ പ്രവർത്തനത്തെ അടിസ്ഥാനപ്പെടുത്തിയുള്ള യജ്ഞമാണ് ഇവയെല്ലാം. ഈ പ്രവർത്തനങ്ങളുടെ എല്ലാം മുഖ്യ ഘടകം ആത്മസാക്ഷാത്കാരമാണ്. ആ പ്രധാന ലക്ഷ്യം തേടുന്നവനാണ് ഭഗവത്ഗീതയുടെ യഥാർത്ഥ ശിഷ്യൻ എന്ന് പറയുന്നു. പക്ഷേ കൃഷ്ണനിൽ വിശ്വാസമില്ലാത്തവർക്ക് പതനം നിശ്ചയമാണ്. അതുകൊണ്ട് ഭഗവത്ഗീതയോ മറ്റുള്ള ആത്മീയ ഗ്രന്ഥങ്ങളോ എല്ലാം തന്നെ ഭഗവാന്റെ ശിഷ്യ പരമ്പരയിൽപ്പെട്ട ഒരു ഭക്തനിൽ നിന്ന് കേട്ട് മനസ്സിലാക്കേണ്ടതാണ്. ഒരു ഭക്തനാൽ രചിക്കപ്പെട്ട ഗ്രന്ഥങ്ങൾ മാത്രമേ നമ്മൾ വായിക്കാൻ പാടുള്ളൂ. കാരണം അതുവഴി നമുക്ക് ആ ഭക്തന്റെ
അനുഗ്രഹവും അതുകൂടാതെ ഭഗവാന്റെ ഉപദേശങ്ങളെ അതേപടി നമുക്ക് സ്വീകരിക്കുവാനും സാധിക്കും. അങ്ങനെയുള്ള ഭക്തന്റെ ഒരു ഉത്തമ ശിഷ്യൻ മാത്രമേ, ഭഗവാന്റെ ശിഷ്യ പരമ്പരയിലൂടെ വന്ന ഒരു ശിഷ്യൻ മാത്രമേ ഒരു ഉത്തമ ഭക്തനാകുകയുള്ളൂ. അദ്ദേഹത്തിന്റെ ഉപദേശങ്ങൾ മാത്രമേ നമുക്ക് ഭക്തിയിലേക്ക് നമ്മളെ കൊണ്ടുപോകുകയുള്ളൂ. അതുകൊണ്ട് അങ്ങനെയുള്ള ഒരു ആചാര്യന്റെ ഗ്രന്ഥങ്ങൾ തന്നെ നമ്മൾ വായിച്ച് മനസ്സിലാക്കേണ്ടതാണ്. ഹരേ കൃഷ്ണ. ഇത്രയുമാണ് ഇന്നത്തെ ജ്ഞാനയോഗം എന്നുള്ള ഈ അധ്യായത്തിന്റെ